അല്ലാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ബിസ്മില്ലാ തബക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധ സ്വലാത്ത് സമർപ്പിച്ചുകൊണ്ട് ഇൻഷാ നമുക്ക് മസ്ജിദ് നബവിയിലെ രക്തസാക്ഷി എന്ന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വിശാലമായ ചരിത്രത്തിന്റെ ചില നഗ്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇങ്ങനെ കടക്കാം. അതെ, അല്ലാ നിന്നിൽ തേടാ, അല്ലാ നിന്നിൽ തേടാ, നിന്നിൽ തേടാ, അല്ലാ നിന്നിൽ തേടാ, ഒന്നായി ഹുബ്ബിൽ പാടാ, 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 ഇലാഹിൽ ഹംദിൻ പുകൾ പാടിടാ, ഇറസൂലാം നൂറിൽ സ്വലാത്തോതിടാ, ഇലാഹിൽ ഹംദിൻ പുകൾ പാടിടാ, ഇറസൂലാം നൂറിൽ സ്വലാത്തോതിടാ, ഇറൈവൻ തഖ്താലേ കിസ ചൊല്ലിടാ, മഹദിൻ പൊരുൾ തേടി ശുക്രോദിടാ, അല്ലാ നിന്നിൽ തേടാ, ഒന്നായി ഹുബ്ബിൽ പാടാ, അല്ലാ നിന്നിൽ തേടാ, ഒന്നായി ഹുബ്ബിൽ പാടാ, ഇരുൾ വീണ നൂറ്റാണ്ടൊന്നിൽ ഇസ്ലാമിനിസത്തേറ്റ്, ഇലാഹിന്റെ തിരു സത്യ കൊടിയുമേന്തി, ഇഹ പരവിജയങ്ങൾ ഇതാണെന്നു മോദി തങ്ങൾ, ഇഹ സൗഖ്യ കൊട്ടാരത്തിൻ തറക്കു കുത്തി, മനുഷ്യൻ മനസ്സാലേ തിരിച്ചു വന്നു, മഹിയിൽ കുഫ്ർ തരിച്ചു നിന്നു, അല്ലാ നിന്നിൽ തേടാ, ഒന്നായി ഹുബ്ബിൽ പാടാ, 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 എല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ലോകത്ത് ഈ പരിശുദ്ധ മതത്തെ പൂർത്തീകരിക്കാൻ ജഗന്നിയന്താവായ പടച്ചതമ്പുരാൻ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചു. ഏറെ പീഡനങ്ങളും താണ്ഡനങ്ങളും ഏറ്റുവാങ്ങി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം വേദനാജനകമായ സംഭവങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഈ വിശുദ്ധമായ മതത്തെ ലോകത്ത് അവതരിപ്പിക്കുകയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിനംപ്രതി അനുയായികൾ കൂടിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ആ കാലഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയാവുന്നത്. ഘട്ടം ഘട്ടമായി പ്രഗത്ഭരായ സഹാബി കര്യന്മാർ, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മക്കയിലെ എന്തിനും പോന്നവർ എന്ന് വിശേഷിപ്പിക്കാവുന്നവർ, അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കിലേക്ക് താഴ്ന്ന മനസ്സുമായി കടന്നു വരുന്ന ഒരു നല്ല അന്തരീക്ഷമാണ് പിൽക്കാലത്ത് കാണാൻ കഴിയുന്നത്. അങ്ങനെ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്റെ പ്രബോധനത്തിന്റെ ആദ്യ കേന്ദ്രമായ ദാറുൽ അർക്കം, അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്, സഫാ മലയുടെ താഴ്വാരത്ത് ഒരു കൊച്ചു ഈത്തപ്പനയുടെ ഓല കൊണ്ട് മെടഞ്ഞെടുത്ത ലോകത്തെ ആദ്യത്തെ മദ്രസയാണ് ദാറുൽ അർക്കം. ആ പാരമ്പര്യത്തിൽ നിന്നാണ് പതിനായിരത്തോളം മദ്രസ
വിശദമായ സമസ്തയുടെ കീഴിൽ വന്നു. അപ്പോൾ അതിന്റെ പാരമ്പര്യം എന്ന വണ്ണം അതിന്റെ ആദ്യത്തെ മദ്രസ എന്ന് ലോകത്തെ വിശേഷിപ്പിക്കാവുന്ന ദാറുലർക്കം, ആ ദാറുലർക്കമിൽ പൊന്നിനബി തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് ദീനി പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോഴാണ് വിശുദ്ധ മക്കയുടെ പട്ടണത്തിലൂടെ ഒരു മെലിഞ്ഞൊട്ടിയ മനുഷ്യൻ നേരെ ആ കാലഘട്ടത്തിന്റെ ലോകത്തെ ഏറ്റവും വലിയ കുടിലനും ദുരാഗ്രഹിയും അതുപോലെ തന്നെ ഏറ്റവും വലിയ ബലവാനുമായി ആ കാലം അംഗീകരിച്ച അബുൽ ഹക്കം എന്ന മക്കാർ വളരെ സന്തോഷത്തോടെയും അതുപോലെ തന്നെ വളരെ വിനയത്തോടെയും വിളിക്കുന്ന സാക്ഷാൽ അബൂജഹൽ. ആ അബൂജഹലിന്റെ വീട്ടിലേക്ക് ഒരു മനുഷ്യൻ നടന്നു പോകുന്ന രംഗം മക്ക കാണുന്നു. അയാൾ മെലിഞ്ഞൊട്ടിയ ഒരു മനുഷ്യനായിരുന്നു. അബുൽ ഹക്കം എന്ന അബൂജഹലിന്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. മക്കത്തുള്ള പലർക്കും ആ കാഴ്ച കാണാൻ അറിയാം. ഇടക്കടെ അബൂജഹലിന്റെ വീട്ടിലേക്ക് പോകും, നിരാശയോടെ കയറി പോകും, അതിനേക്കാൾ വലിയ നിരാശയിൽ ഇറങ്ങിപ്പോകുകയും ചെയ്യും. ഇതൊരു വല്ലാത്ത ഒരു അനുഭവമായിരുന്നു മക്കയിൽ ഒരു ദിവസം ഒരു കാലത്ത്. ഒരു ദിവസം ഈ മനുഷ്യൻ, അയാളുടെ പേര് ഇറാഷി എന്നാണ്, അയാൾ ഒരു ദിവസം നേരെ കൈബാലയത്തിലേക്ക് വന്നു. കൈബാലയത്തിൽ വരുമ്പോൾ അവിടെ അബൂജഹൽ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. ഉത്തബത്തുണ്ട്, ഷൈബ ഉണ്ട്, വലീദ് ഉണ്ട്, ഉസ്സ ഉണ്ട്, ഉബയ്യത്ത് ഉണ്ട്, ഉമയ്യത്ത് ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആ കാലത്തെ മക്കയിലെ പ്രഗത്ഭമതികളായ എല്ലാവരും വിശുദ്ധ കൈബാലയത്തിന്റെ മതാഫിന്റെ ഒരു ഭാഗത്ത് ഒന്ന് ചുറ്റും ഇരുന്നിട്ട് സ്വറ പറയുന്ന ഒരു സമയത്ത് ഈ മെലിഞ്ഞൊട്ടിയ മനുഷ്യൻ നേരെ കൈബാലയത്തിന്റെ അടുക്കലേക്ക് പോകും. കൈബാലയത്തിന്റെ അടുക്കൽ വന്നിട്ട് അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കൂട്ടുകാരനാണല്ലോ അബൂജഹൽ അബുൽ ഹക്കം. അതെ, അയാൾ എന്നെ വല്ലാതെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. അവരെ ചെന്താ സംഭവം, ഇറാഷി എന്ന പാപം പറഞ്ഞു, നിങ്ങളുടെ ഈ നേതാവായ അബൂജഹൽ അഥവാ അബുൽ ഹക്കം ഞാൻ താമസിക്കുന്ന ഒരു ഗ്രാമത്തിലാണ്, ആ ഗ്രാമത്തിലൂടെ ഒരിക്കൽ നടന്നു പോയി, എന്റെ അടുക്കൽ എന്റെ കുടുംബജീവിതത്തിനാകെ വരുമാനമുണ്ടാക്കിയ ഒരു നല്ല മുഴുത്ത ഒട്ടകമുണ്ടായിരുന്നു. അയാൾ ആ ഒട്ടകത്തെ വിൽക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഒട്ടകത്തെ വിൽക്കാമെന്ന് പറഞ്ഞു. 80 ദിർഹമിന് അയാൾ ആ ഒട്ടകത്തെ എന്നിൽ നിന്ന് വാങ്ങി. എന്നാൽ ഇന്ന് വരെ അതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല. എന്റെ ഭാര്യ മക്കളാണെങ്കിൽ എന്നെ അത് വാങ്ങാതെ വീട്ടിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയിട്ടുണ്ട്. ഞാനിപ്പോ ഒരു വല്ലാത്ത പ്രയാസത്തിനാണുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് അത് വാങ്ങിത്തരുമോ എന്നാണ് ഈ ഇറാഷി എന്ന പാപം മനുഷ്യൻ അവരോട് ചോദിച്ചത്. ഉടനെ അവർ പരസ്പര കാതുകളിൽ എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. സ്വകാര്യം പറഞ്ഞിട്ട് എല്ലാവരും ഇറാഷിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏ മനുഷ്യ, എന്താ അങ്ങയുടെ പേര്? എന്റെ പേര് ഇറാഷി എന്നാണ്. എന്നാൽ ഇറാഷി, അബൂജഹലിനോട് ഇത് വാങ്ങിത്തരാനുള്ള കഴിവൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അതിന് മാത്രമുള്ള ഒരു അബൂജഹലിന്റെ മുന്നിൽ അതിന് മാത്രമുള്ള ഒരു ശാരീരിക പ്രയോഗം നടത്താനുള്ള ശേഷിയില്ല. പക്ഷേ അബൂജഹൽ പേടിക്കുന്ന ഒരാൾ ഈ നാട്ടിലുണ്ട്. അത് ഞങ്ങൊരു കൊച്ചു വീട് കണ്ടു, ദാറുലർക്കം എന്നാണ് ആ വീട്ടിന്റെ പേര്. ആ വീട്ടിനകത്ത് ഒരു മനുഷ്യനുണ്ട്, മുഹമ്മദ് എന്നാണ് എന്റെ പേര്, സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യൻ ചോദിച്ചാൽ എന്തായാലും അബുൽ ഹക്കം ഈ സമ്പത്ത് തരും. കാരണം അബുൽ ഹക്കമിന് അയാളെ അത്രമാത്രം പേടിയാണ് എന്ന് ഇവര് ഒന്ന് ചെവിയിൽ സ്വകാര്യം പറഞ്ഞിട്ട് പാപം ഇറാഷിയോട് പറഞ്ഞു. ഇറാഷിക്ക് സന്തോഷമായി. എന്നാലും മക്കാ പട്ടണത്തിൽ അബൂജഹൽ പേടിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ, മതി, ഞാൻ മൂപ്പരെ കണ്ടിട്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഇറാഷി വീണ്ടും കബാലയത്തിൽ നിന്നിറങ്ങി നടന്ന് തളർന്നിങ്ങനെ പോവായിരുന്നു. പൊണ്ണിനെ പിന്നെ അത് ചരിത്രം വലിയ മാറ്റത്തിന് തടിയാണ് കയ്യിൽ മണിയില്ലാത്തോനെന്ത് തുണയാണ് അണപൊട്ടിയൊഴുകി പാവമത്യന്തം ക്ഷീണിച്ച ഹാലാണ് തണിയില്ല തണലില്ല തടിയാണ് കയ്യിൽ മണിയില്ലാത്തോരെന്ത് തുണയാണ്. ആ മനുഷ്യൻ നേരെ ദാറുലർക്കമിന്റെ മുന്നിൽ വന്നു, വാതിലിന് തട്ടി. അകത്ത് നിന്ന് ഒരു സഹാബി വന്ന് വാതിൽ തുറന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ്,
അടക്കമുള്ളവരാക്കൂട്ടത്തിലുണ്ട്. വാതിൽ തുറന്നു. ഈ മെലിഞ്ഞൊട്ടിയ മനുഷ്യൻ മെല്ലെ അകത്തോട്ട് കയറി പരിഭ്രമത്തോടെ നാല് ഭാഗം കണ്ട് നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തില് ആരാ മുഹമ്മദ്? നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ മുഹമ്മദ് എന്ന് ചോദിച്ചു. ഉടനെ പുണ്യനബി പ്രതിഭജിച്ചു, അന മുഹമ്മദ്, യാഹി, ഞാനാണ് മുഹമ്മദ്. സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. എന്നിട്ട് എന്താ അങ്ങ് എന്തിനാ ഇവിടെ വന്നത്? അപ്പോൾ റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ പാവം പറഞ്ഞു, അബുൽ ഹക്കം എന്റെ അടുക്കൽ നിന്ന് ഒട്ടകത്തെ കടം വാങ്ങിയിട്ട് ഇതുവരെ പൈസ തന്നിട്ടില്ല. ഞാൻ ആ സങ്കടം പറയാൻ അയാളുടെ സുഹൃത്തുക്കളുടെ അടുക്കൽ കൈബാലയത്തിലേക്ക് പോയി. അവര് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞാൽ അതെനിക്ക് കിട്ടും, നിങ്ങളെ മാത്രമേ അബുൽ ഹക്കമിന് പേടിയുള്ളൂ എന്നാണ്. അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ ആകെ ഒരു വരുമാനാണത്, ഒന്നുകിലെ ഒട്ടകത്തെ തിരിച്ചുതരാൻ പറയാ, അല്ലെങ്കിൽ അതിന്റെ കാശ് എനിക്ക് തരാൻ പറയാ, നിങ്ങളെ കൊണ്ടേ അത് നടക്കൂ, അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്തു തരണം എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇറാഷി പറഞ്ഞപ്പോ പരിശുദ്ധ റസൂൽ എഴുന്നേറ്റു അയാളുടെ കൂടെ പോകാൻ. അപ്പൊ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഒരു കാര്യം കൂടി അങ്ങ് അറിയണം. ഈ അബൂജഹൽ എല്ലാവരോടും പറയുന്ന ഒരു വർത്താനുണ്ട്, പുണ്യനബിയെ ഒറ്റക്ക് കിട്ടിയ തട്ടിക്കളിയും, പുണ്യനബിയെ നിങ്ങൾ ഒറ്റക്ക് കിട്ടിയാൽ തട്ടും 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 എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു വിവരം കെട്ട വൃത്തികെട്ട സാധനമാണ് അബൂജഹൽ. അതുകൊണ്ട് അങ്ങ് ഒറ്റക്ക് പോകരുത്, നിങ്ങൾ അങ്ങ് പോകാൻ പാടില്ല. നബി പറഞ്ഞു, എന്നോടൊരു മനുഷ്യ സങ്കടം പറഞ്ഞു, ആ സങ്കടം തീർത്ത് കൊടുക്കേണ്ട ബാധ്യത എനക്കുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും അയാളുടെ കൂടെ പോയേ പറ്റൂ. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കൂടെ വരാം, ഞാൻ കൂടെ വരാം നബിയെ, അങ്ങ് ഒറ്റക്ക് എന്തായാലും പോണ്ട. ഒറ്റക്ക് കിട്ടിയ തട്ടിക്കളിയുമ്പോൾ വീമ്പിളക്ക് നടക്കുന്ന അബൂജഹലിന്റെ വീട്ടിലേക്കാണ് അങ്ങേക്ക് പോകേണ്ടത്, അതുകൊണ്ട് അങ്ങ് പോകാനേ പാടില്ല എന്നും. അപ്പൊ പുണ്യനബി പറഞ്ഞു, യാ ഇബ്നു ഖുഹാഫ, അയാൾ എന്നോട് സഹായം അഭ്യർത്ഥിച്ചതാണ്, ഞാൻ അയാൾക്ക് സഹായം ചെയ്തു കൊടുക്കണം, അത് അല്ലാഹു നൽകുന്ന ബാധ്യതയാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും പോയി വരും, കാരണം അല്ലാഹുവാണ് സംരക്ഷകൻ, എന്റെ റബ്ബ് എന്നെ സംരക്ഷിച്ചോളും, ഞാൻ ഏതായാലും മിറാഷിയിലൂടെ പോവാണെന്ന്. അപ്പോ അബൂജഹലിന്റെ കഥ എന്താ അറിയോ, അബൂജഹൽ അടക്കടേ പറയും, സുഹൃത്തുക്കളോട് അടക്കം പറയൂ, ഈ മുഹമ്മദിനെ എപ്പോ ആള് കൂടണ്ടായിട്ടാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒറ്റ കിട്ടിയാ ഞാൻ അപ്പ തട്ടിക്കളി, ഒരപ്പീലുമില്ല. ആ അങ്ങനെ പറഞ്ഞു നടന്ന അബൂജഹൽ അന്ന് റസൂലുള്ള പോകാൻ നോക്കുമ്പോ വീട്ടിലുണ്ട് അബൂജഹൽ. അപ്പോഴും അബൂജഹൽ ഭാര്യയോട് പറഞ്ഞു, എടി പിന്നുണ്ടല്ലോ ആ മുഹമ്മദില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂപ്പരെ കൂടെ ആളുണ്ടാകുന്നിട്ടാ, ഒറ്റക്കാണെങ്കിൽ ഞാൻ തട്ടും, ഉറപ്പ് ഞാൻ തട്ടും. അപ്പൊ ഭാര്യ പറഞ്ഞു, ഓ തട്ടുന്ന ആള് എത്ര കാലം മുഹമ്മദ് ഒറ്റക്കാണെന്നും സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നൊന്നും നിങ്ങൾ തട്ടിയില്ലല്ലോ. അല്ല ഇപ്പോ എനിക്ക് കണ്ടാൽ, ഇപ്പോഴുള്ള പ്രശ്നം ഉണ്ടായത്, എനിക്ക് കണ്ടാൽ ഉറപ്പ് ഒറ്റക്ക് കിട്ടിയ ഞാൻ തട്ടാണ്ട് എന്നെ കുലാർ പറഞ്ഞോണ്ടൊക്കെ വാതിലിന് തട്ടി. വാതിലിന് ആരോ തട്ടും. അബൂജഹൽ അകത്തുനിന്ന് ചോദിച്ചു, ആരാ പുറത്ത്? പുറത്താരാന്ന് വെച്ചു. ഉടനെ നബി പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹ് എന്ന് പറഞ്ഞു, ഞാൻ അബ്ദുല്ലാന്റെ മോനാണ്, മുഹമ്മദ് ആണെന്ന് പറഞ്ഞു, ഉപ്പാന്റെ പേരാണ് പറഞ്ഞു കൊടുത്ത് മനസ്സിലാൻ വേണ്ടി. അബൂജഹലിന്റെ ഭാര്യ അബൂജഹലിനെ നോക്കിയിട്ട് പറഞ്ഞു, വന്നിട്ടുണ്ട് പറഞ്ഞു ഒറ്റക്ക്. ആ അബൂജഹൽ പറഞ്ഞു, ഒറ്റക്കെന്ന് ഉറപ്പ് ഞാൻ തട്ടും. അബൂജഹൽ മുറിയിൽ പോയി വാള് വലിച്ചൂരി എടുത്തു, ഇത് മുഹമ്മദിന്റെ. അതുപോലെ സയനൈഡ് കലക്കുന്ന മുമ്പ് ഓർമ്മിച്ചോ. അപ്പൊ അബൂജഹലിന്റെ ഭാര്യ ബാക്കിൽ തന്നെ വെക്കുന്നുണ്ട്. അബൂജഹൽ ഒരു കയ്യിൽ വാളും പിടിച്ചിട്ട് വാതിലേക്ക് തുറക്കാണ്, എന്തിന്? മുഹമ്മദ് ഒറ്റക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒറ്റക്കാണ്, കഴുത്തങ്ങ് തട്ടിക്കളെ. അബൂജഹൽ തട്ടും ചെയ്യൂ ആ സമയത്ത്. അബൂജഹൽ കാരണം എല്ലാവരോടും ഭീമ്പിളക്കി, ഭാര്യ അടക്കം ഭീമ്പിളക്കിയതല്ലേ. അബൂജഹൽ വാതിൽ തുറന്നിട്ട് വാതിൽ പാളി വലിച്ചിട്ട് വാൾ ഉയർത്തി പിടിച്ചിട്ട് ഒറ്റ വിളിയാണ്, ഏ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമേ. പടവെട്ടി തഴമ്പുറ്റ ജഹ്ല ദാ നിൽക്കുന്നു, പാവങ്ങൾ കത്താടി തിരുമേനി നോക്കുന്നു, പതറുന്നു പാദം ഇറാഷി വീറക്കുന്നു, പരിഹാരം എന്താണെന്നാകെ പരതുന്നു, രോഷത്തിൻ രംഗമായി രോഷത്തിൽ രംഗമായി അടപൊട്ടിയൊഴുകും വിയർപ്പാണേ, പാവം അത്യന്തം ക്ഷീണിച്ച ഹാലാണേ, തണിയില്ല തണലില്ല തടിയാണ്, കാര്യം മലിയില്ല തോനെന്ത് തുണയാണ്. വാതിൽ തുറന്നിട്ട് വാളുയർത്തിപ്പിടിച്ച ഈ മനുഷ്യൻ വിളിക്കാൻ, ഇല്ല മുഹമ്മദേ, എന്നിട്ട് ആകൊരു നിർത്തങ്ങനെ. അപ്പൊ പുണ്യനബി അബൂജഹലിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇയാളെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഇയാളെ അബൂജഹൽ ചോദിച്ചു, ആരും ചോദിച്ചു. അപ്പൊ ഇയാളെ കാണുന്നില്ല, ഇറാസ് റസൂലിന്റെ ബേക്കിൽ ഒളിച്ചിരി പൊടിച്ചിട്ട്, ആകെ അത്രയുള്ള ഒരു മനുഷ്യ ഒളിച്ചപ്പോ റസൂലിന്റെ മൂപ്പരെ പിടിച്ച് മുന്നിലാക്കിയിട്ട് ഇയാളെ ഇറാഷിക്കാകെ വേറെ ഇപ്പം ബാളും കൊണ്ടല്ലേ വന്നിന്. ഇറാഷി ഇങ്ങനെ പറിച്ചു കണ്ടു, ഇറാഷിയോട്
അടുത്ത കബറിൽ നബി പറഞ്ഞു ഇയാൾ എനിക്ക് പരിചയമുണ്ട് വെച്ചു അബൂജഹലിനോട് ഉണ്ട് മുഹമ്മദ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാൾ നിങ്ങളുടെ പോലെ നിങ്ങൾ ബാധ്യത ഉണ്ട് വെച്ചു ഉണ്ട് എന്ന് പറഞ്ഞു എന്താന്ന് വെച്ചു ഒരു ഒട്ടകം ഞാൻ വാങ്ങിയിട്ടുണ്ട് പൈസ കൊടുത്തു വെച്ചു ഇല്ല പൈസ കൊടുത്തിട്ടില്ലാണ് കൊടുക്കുന്ന ഉദ്ദേശം ഇല്ലയോ വെച്ചു ഇപ്പൊ തന്നെ കൊടുക്കാന്ന് പറഞ്ഞു അകത്ത് പോയി പണം ഇടുന്ന മരപ്പട്ടി എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മുന്നിൽ വെച്ചിട്ട് ഇറാശിയോട് പറഞ്ഞു ഫുള്ളായിട്ട് എടുത്തോ ലേശം അധികം എടുത്തു പറഞ്ഞു അപ്പൊ പൊണ്ണിനെ ഇറാശിയോട് പറഞ്ഞു നിങ്ങൾക്ക് എത്ര തരാനുള്ളത് കണക്കായിട്ട് എടുത്താൽ മതി പറഞ്ഞു ഇറാശി അങ്ങ് എടുക്കുന്നില്ല ബേജാറായിട്ട് റസൂലുള്ള പറഞ്ഞു എടുത്തോളൂ അബൂലഹക്കം ഒന്നും ചെയ്യില്ല അപ്പോ ഇറാശി എടുക്കുമ്പോ അബൂജഹൽ പറഞ്ഞു നല്ലോണം എടുത്തോ ഇനി ഈ ബൈക്ക് വരണ്ടെന്ന് പറഞ്ഞു ഇറാശി ഇറാശിക്ക് കണക്കായത് എടുത്തു പൊണ്ണിനവി ഇറാശിനെ കൊണ്ട് തിരിച്ചുപോയി തിരിച്ചു പോയി ഒരു മിനിറ്റ് കഴിഞ്ഞില്ല ഒത്തുപത്തും ശൈബത്തും വലിയതല്ല ഓടി അബൂജഹലിന്റെ പൊണ്ണുറ്റത്തേക്ക് എന്നിട്ട് പറഞ്ഞു അല്ല പഹയ ഒറ്റക്ക് കിട്ടിയ തട്ടും ഒറ്റക്ക് കിട്ടിയ തട്ടും എന്നിട്ട് മുഹമ്മദിനെ നിങ്ങളുടെ മുന്നിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്ക് വരുത്തിക്കേണ്ട തട്ടിപ്പൊക്കെ ഞങ്ങൾ എടുത്തു എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ ഒറ്റക്ക് വരുത്തിച്ചു എന്നിട്ട് നിങ്ങൾ വാളെടുത്തിട്ട് നിങ്ങളും കൂടി കവാത്ത മറന്നിട്ട് ഇങ്ങനെ നിൽക്കണോ അപ്പൊ പറഞ്ഞു എടാ നിങ്ങൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ മുഹമ്മദ് ഒറ്റക്കല്ല അപ്പൊ അവര് പറഞ്ഞു പോലത്തെ മനുഷ്യനാ അതിനെ ചുരുട്ടി പിടിച്ചിട്ട് സിസർ വിൽക്കും പോലെ മെൽക്കാലാ അതിനെ പൊടിച്ചിട്ടാ അതല്ലല്ലോ അതിനെ കണ്ടിട്ടില്ലായിരുന്നു അബൂജഹൽ പറഞ്ഞു അതിനെ ഞാൻ കണ്ടിട്ടില്ല പിന്നെ കണ്ടത് വേറൊരു സംഭവം അവർ മുന്നിൽ കഴിഞ്ഞില്ലൊരു മല പോലിരു ചുമലിരുന്നു അസദുകൾ മലർക്ക് പിളർന്നു വൈ വരവായി മഹത്വം പലതുണ്ട് പറയുവാൻ അവർ മുന്നിൽ കഴിഞ്ഞില്ലൊരു പിടിവായേ മല പോലിരു ചുമലിരുന്നു വസതുകൾ മലർക്ക് പിളർന്നു വൈ വരവായേ വിറച്ചു ഇവൻ പാദം തുടിച്ചു ഇവൻ ഹൃദയം തരിച്ചു അവൻ മുന്നിൽ നിലവായേ ചലിച്ചാൽ അത് കുതിച്ചിടുമെന്ന് ശരീരത്തെ കടിച്ചു കൂടയുമെന്നുറപ്പായേ മഹത്വം പലതുണ്ട് പറയുവാൻ അവർ മുന്നിൽ കഴിഞ്ഞില്ലൊരു പിടിവായേ മല പോലിരു ചുമലിരുന്നു അസദുകൾ മലർക്ക് പിളർന്നു വൈ വരവായേ അബൂജഹൽ പറഞ്ഞു പൊന്നാര മക്കളെ ഞാനായതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു നിങ്ങളങ്ങ് അന്നേരം തന്നെ അറ്റാക്കായിട്ട് മരിച്ചു അവർ പറഞ്ഞെന്റെ എടാ മുഹമ്മദ് ഒറ്റക്കല്ല വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് എന്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹൽ പറഞ്ഞു എന്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴ് ഞാനൊന്ന് അനങ്ങിയാൽ എന്നെ കടിച്ച് കീറാൻ പാകത്തിൽ ഇരു ചുമലിലും രണ്ട് സിംഹങ്ങനെ ഇരിക്കുകയാണ് വാ പിളർന്നിട്ടായിരിക്കണത് ഞാൻ അനങ്ങിയോ ചാടി എന്നെ കടിച്ചു കളിയും ആ ഒരു ബേജാറില ഞാൻ അലാക്കിൽ ഇങ്ങനെ നിന്നും സത്യത്തിൽ അബൂജഹലിന് പെരടി കുളിക്കിപ്പോയി അനങ്ങാൻ കഴിഞ്ഞ പിന്നെ കുറെ ദിവസം അബൂജഹലിനെ ബേക്കുന്ന ആരെങ്കിലും വിളിച്ചെങ്കിൽ അബൂജഹലിന് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല സെറ്റടക്കം തിരിയണില്ല ആ നേരം വേണം തിരിഞ്ഞു നോക്കാൻ കഴിയില്ല കാരണം അള്ളാഹു നബി പറഞ്ഞല്ലോ രണ്ട് മലക്കുകൾ എന്റെ ചുമലിരുത്തിയും പടച്ചറബ് അതാണ് റസൂലുള്ള അബൂബക്കർ സിദ്ദീഖ് കൂടെ പറഞ്ഞത് സംരക്ഷിക്കാൻ അള്ളാഹു ഉണ്ടല്ലോ എന്റെ റബ്ബ് എന്നെ സംരക്ഷിക്കുന്നു രണ്ട് ചുമലിലും രണ്ട് സിംഹങ്ങളെ മലക്കുകളെ അള്ളാഹു നിയോഗിച്ചു സിംഹത്തിന്റെ കോലത്തില് അബൂജഹലിന്റെ നേരം മുതൽ വാ പിളർത്തി നിന്നപ്പോ ആ കാലഘട്ടത്തിന്റെ ശക്തനായ അബൂജഹൽ ഭയങ്കര സാധന അബൂജഹൽ ഇട്ടോ ബദറിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അബൂജഹലിന്റെ ശക്തി ഇളക്കാൻ വേണ്ടിട്ട് കൂട്ടുകാരോട് അബൂജഹൽ പറഞ്ഞല്ലോ ഞാൻ ഒട്ടകത്തിന്റെ തോലിങ്ങനെ നിലത്ത് വിരിച്ചിട്ട് അതിന്റെ മേലെ കയറി നിൽക്കുക ഒട്ടകത്തിന്റെ തോലിങ്ങനെ വിരിക്കുക ലോകത്തെ ഏറ്റവും മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നൈസായ തോലാണ് ഒട്ടകത്തിന്റെ തോല് അത് തിരിച്ചിട്ടാല് അപ്പോ അതിൽ നിന്നുള്ള നാരെടുക്കും ഈ ഒട്ടകത്തിന്റെ തോലിൽ നിന്നുള്ള ഒരു നരമ്പെടുക്കലുണ്ട് ആ നരമ്പെടുത്താല് നമ്മുടെ ശരീരം തുന്നാന് സർജറിക്ക് ശേഷം തുന്നുന്നത് ആ ഒട്ടകത്തിന്റെ തോല് വെച്ചിട്ട് നരമ്പ് വെച്ചിട്ടാണ് മുമ്പൊക്കെ ഇപ്പം സാധനമൊക്കെ മാറി അപ്പോ അത്രയും നൈസായ തോലിങ്ങനെ വിരിച്ചിട്ട് അബൂജഹലിന്റെ സെന്ററിൽ കയറി ഒറ്റ നിത്തട്ടും അങ്ങനെ ഒന്നും ചാവിട്ടി പിടിച്ചിട്ട് എന്നിട്ട് 40 പേര് നാല് ഭാഗത്ത് നിന്ന് ഈ തോല് വലിച്ചു ഇവൻ ഇളകിയില്ല ഒറ്റ നിപ്പിനിട്ട് നിന്നു അവസാനം ഇവൻ നിന്ന ഭാഗത്തെ തോല് കീറിയിട്ട് മറ്റുള്ള കയ്യിലേക്ക് വന്നു എന്നിട്ടും ഈ പഹയൻ അനങ്ങിയിൽ അത്ര ശക്തവാനാണ് അബൂജഹൽ ആ അബൂജഹലാണ് റസൂലുള്ളാഹിന്റെ മുന്നിൽ ഈ കോലത്തിൽ നിൽക്കുന്നത് സത്യത്തിൽ ഇറാശിക്ക് കിട്ടേണ്ടത് കിട്ടി അയാളതും വാങ്ങിയിട്ട് പോയി എന്നാൽ അബൂജഹലൻ നാണം കെട്ട് തൊപ്പിയിട്ട് അതോടെ അബൂജഹലിന്റെ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലാത്ത പ്രതികാരമായി അവിടെ നിന്ന് അങ്ങോട്ടാണ് അബൂജഹൽ വല്ലാണ്ട് പ്രതികരിക്കാൻ തുടങ്ങിയത് അബൂജഹല് ദാറുന്നദ്വ സമ്മേളന ഹാളിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ഈ സംഭവം കഴിഞ്ഞ ഉടനെ ദാറുന്നദ്വ സമ്മേളന ഹാളിൽ മീറ്റിംഗ് വിളിച്ചു ആ മീറ്റിംഗ് വിളിച്ചിട്ട് ദാറുന്നദ്വ സമ്മേളന ഹാളിൽ ദാറുന്നദ്വ അബൂതാലിബ് ഉണ്ടാക്കിയ വീടാണ് റസൂലിന്റെ പിതൃവനായ അബൂതാലിബ് നിർമ്മിച്ച വീടാണ് ദാറുന്നദ്വ അവിടെയാണ് ഖുറൈശികൾ സമ്മേളനം ചേരുക ആ സമ്മേളനത്തിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ ഒരൊറ്റ അജണ്ട എന്താ അജണ്ട മുഹമ്മദിനെ കൊല്ലുക സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം
മുഹമ്മദ് നെ കൊല്ലുന്നവർക്ക് ഞാൻ 100 ചുവന്ന ഒട്ടകം സമ്മാനം തരുന്നു. ഒരേ കളറുള്ള 100 ചുവന്ന ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ അക്കാലത്തെ അപൂർവമായി കിട്ടുന്ന ഒരു സാധനമാണ്. ഒട്ടകം ഒട്ടകത്തിന്റെ കളർ കണ്ടാൽ നമുക്ക് പാവ ഒട്ടകം ഒരു പാവാന്ന് കാണുമ്പോൾ ഒരു പാവായിട്ടാ തോന്നും. അമ്മലയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും. പക്ഷെ ഭയങ്കര സാധനമാണ്. ഊനം അങ്ങനെ തന്നെയാണ്. അപ്പോ ഈ ചുവന്നൊട്ടകം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റാഖത്ത്. അത് 40 ഒന്നിച്ച് കിട്ടാന്നുണ്ടെങ്കിൽ അതിപ്പോ 100 അബൂ ജഹൽ പറഞ്ഞു 100 ചുവന്ന ഒട്ടകം ഞാൻ തരും. എന്തിന്? ഈ മുഹമ്മദിന്റെ തലയെടുത്താൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ ബാക്ക് എന്നൊരു ചെറുപ്പക്കാരൻ ചാടി എന്നിട്ട് ചോദിച്ചു, കാക്കാ ഞാൻ ചെയ്താൽ എനിക്കും തരുമോ? ഞാൻ ചെയ്താൽ എനിക്കും തരുമോ? ശുവർ, നീ ചെയ്താൽ നിനക്കും തരും. ശരി എങ്കിൽ ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദാറുനദ്വ സമ്മേളന ഹാളിൽ തല ഉയർത്തി നിന്ന് മറുപടി പറഞ്ഞ ചെറുപ്പക്കാരനാണ് പിൽക്കാല ലോക ചരിത്രത്തിന്റെ നായകൻ മഹാനായ ഉമർ ഫാറൂഖ്. മക്ക മണൽ കാട് ഞെട്ടി വിറപ്പിച്ച ഖത്താബിൻ പൊന്മകനാണ് ഉമർ. ഹന്തമയെന്നോരെ അരുമക്കിടാവായ ആറ്റലമോനാണി പൊന്നുമർ. ആരും ഭയക്കുന്നതാണുമർ. മക്ക മണൽ കാട് ഞെട്ടി വിറപ്പിച്ച ഖത്താബിൻ പൊന്മകനാണുമർ. ഹന്തമയെന്നോരെ അരുമക്കിടാവായ ആറ്റലമോനാണി പൊന്നുമർ. ആരും ഭയക്കുന്നതാണുമർ. ശൈശവം പിന്നിട്ടു നാട്ടിൻ പുറങ്ങളിൽ ശക്തനായി വിലസുന്നുണ്ടിയുമർ. ശൈശവം പിന്നിട്ടു നാട്ടിൻ പുറങ്ങളിൽ ശക്തനായി വിലസുന്നുണ്ടിയുമർ. ചന്തക്കണങ്ങളിൽ ചാഞ്ചല്യമാടുന്ന ചർച്ച ഏതാവണിയുമർ. ചന്തക്കണങ്ങളിൽ ചാഞ്ചല്യമാടുന്ന ചർച്ചയിൽ നേതാവണിയുമർ. മക്ക മണൽ കാട് എത്തി വിറപ്പിച്ച ഖത്താബിൻ പൊന്മകനാണുമർ. ഹന്തമയെന്നോരെ അരുമക്കിടാവായ ആറ്റലമോനാണി പൊന്നുമർ. ആരും ഭയക്കുന്നതാണുമർ. അബൂ ജഹലിനോട് ഏ കാക്ക എനിക്കും ഞാനാണെങ്കിൽ എനിക്കും തരുമോ എന്ന് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം കുടുംബപരമായി അബൂ ജഹലിന്റെ മരുമകനാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. കുടുംബപരമായി അബൂ ജഹലിന്റെ പെങ്ങളായിട്ട് വരും റളിയല്ലാഹു അൻഹു ഉമ്മ ഹന്തമ. ആ ഹന്തമയുടെ മകനായത് കൊണ്ട് തന്നെ ഇയാളൊരു കാരണവറായിട്ട് വരിക. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, ആ ദൗത്യം ഞാൻ എടുത്താൽ നിങ്ങളുടെ 100 ചുവന്നൊട്ടൊക്കെ എനിക്ക് തരുമോ? അപ്പൊ പറഞ്ഞു, ആര് ചെയ്താലും തരുന്നു, നീ ആയാൽ നിനക്കും തരും. ശരി എങ്കിൽ ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കാൻ തോന്നുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ദാറുൻ നദ്വി അങ്ങോട്ട് ഇറങ്ങാൻ വാൾ കൊടുത്തിട്ട് ഓരിപ്പിടിച്ച വാൾ, ആ വാളുമെടുത്ത് ഇറങ്ങി നേരെ നടക്കുക. നടക്കുമ്പോ എന്തായാലും ഭയങ്കര ചിന്തയിലുള്ളത്, ഇന്നോടെ മുഹമ്മദിന്റെ തലയെടുക്കണം സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആ ശല്യം മക്കയിൽ ഉണ്ടാവരുത്. ഈ ഒരു വല്ലാത്ത ഒരു മാനസിക അവസ്ഥയുമായിട്ടാണ് മൂപ്പര് നടന്നു പോണത്. നടന്നിങ്ങനെ പോകുമ്പോ സഫാ മലയുടെ മറുഭാഗത്തുള്ള ഒരു പാറിന്റെ ചോട്ടിലൂടെ നടക്കാണ്. അപ്പോഴാണ് പാറപ്പുറത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ ചാടി താഴേക്ക് വീണു. ഉമറിന്റെ വരവ് കണ്ടിട്ട് ഉമറിനെ നേരെ നടന്നു റളിയല്ലാഹു അൻഹു. നടന്നു നുഅയ്മബിൻ അബ്ദുല്ലയാണ് ആ ചെറുപ്പക്കാരൻ. നുഅയ്മബിൻ അബ്ദുല്ല ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു. വല്ലാത്ത പോക്കാണല്ലോ ഉമറേ, എങ്ങോട്ടായി പോണെന്ന് വെച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ തലയെടുക്കാൻ പോകണെന്നു. തലയെടുക്കാനോ? ആ എന്തേ, ആരെ തലയെടുക്കാനാണ്? ഞാൻ മുഹമ്മദിനെ തലയെടുക്കാനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ തലയെടുക്കാൻ പോകണെന്നു. അപ്പൊ പറഞ്ഞു, ഏത് മുഹമ്മദ്? അന്നേരം പറഞ്ഞു, അറിയില്ലടോ, പുത്തൻവാദിയായ മുഹമ്മദ്. ഇന്നൊരു സംഗതിയിൽ ഉണ്ടൊരു വണ്ണായൊരു മുഹമ്മദ് തൻ തല കൊയ്തിടുവാ. ഉണ്ട് പ്രിയേ ഇന്നൊരു സംഗതി ചെയ്തിടുവാനായി ഞാനിതൃതിയിൽ ഉണ്ടൊരു വണ്ണായൊരു മുഹമ്മദ് തൻ തല കൊയ്തിടുവാ. അല്ലായി
കഥയാ അങ്ങീ നാട്ടിലെ യോതാവല്ലേ അഹിലുകളെ നന്നാക്കിട്ടത് ചെയ്താൽ പോരുമരേ ഉണ്ട് പ്രിയേ ഇന്നൊരു സംഗതി ചെയ്തിടുവാനായി ഞാനിത ധൃതിയിൽ ഉണ്ടൊരുവണ്ണായൊരു മുഹമ്മദെ തൻ തല കൊയ്തിടുവാട് മറന്നു പറയാണ് ഞാൻ മുഹമ്മദിനെ തലയെടുക്കാൻ പോവാണ് ഏത് മുഹമ്മദ് പുത്തൻവാദിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ മതത്തിന്റെ ആവിർഭാവമായി ഇവിടെ വന്നിട്ടുണ്ടല്ലോ ആ മനുഷ്യന്റെ തലയെടുക്കാൻ പോവാണ് ഞാൻ അപ്പൊ നോയബ് ഇബ്നു അബ്ദുല്ല ചിരിച്ചോണ്ട് പറഞ്ഞു എന്തൊരു വിവരക്കേട ഉമറെ നീ കാട്ടുന്നു വെച്ചു അപ്പൊ എന്താ വിവരക്കേട് ഇട ഉമറേ നിങ്ങളെങ്ങാനും മുഹമ്മദിന്റെ തല വെട്ടിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശ് ഗോത്രത്തിൽ മറ്റാൺകുട്ടികൾ ഇല്ലാതിരിക്കണം ആശമി വംശത്തിൽ ആൺകുട്ടികൾ ഇല്ലാതിരിക്കണം പ്രതികാരം ചെയ്യാൻ അവിടെ അംസയുണ്ട് ആരിസ് ഉണ്ട് കുട്ടിയാണെങ്കിലും അലിയാരുണ്ട് അവരൊക്കെ നിന്നോട് പ്രതികാരം ചെയ്യൂലേ അപ്പൊ പറഞ്ഞു ഒരാളെയും എനിക്ക് പേടിയില്ല ഒരാളെയും പേടിയില്ല ഞാൻ ഈ തലയെടുക്കാൻ തന്നെ പോകണം നുഹൈബ് ബിൻ അബ്ദുള്ള പരമാവധി പിന്മാറ്റാൻ വേണ്ടി പറഞ്ഞതാ പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോ നുഹൈബ് ബിൻ അബ്ദുള്ള അടുത്ത വെടി പൊട്ടിച്ചു എന്നാലും ഉമറേ ഹേ ഉമറേ നിൻ സോദരി കുടുംബത്തെ നന്നാക്കിയിട്ട് പോരടോ കൂടെ അവളുടെ സൗജും ഇന്ന് ഉണ്ടായ സംഭവമെല്ലാം അന്നവരോതിടുവോ ഹേ ഉമറേ നിൻ സോദരി കൂടെ അവളുടെ സൗജും ഇന്ന് ഉണ്ടായ സംഭവമെല്ലാം അന്നവരോതിടുവോ ഇതു കേട്ട് കൽബിൽ തിങ്ങും കോപവുമായി പോയിടുമുമർ ഇതു കണ്ട് നുഹൈമന്ന് പിന്നിൽ ചിരിത്തിടുമേ ഉണ്ട് പ്രിയേ ഇന്നൊരു സംഗതി ചെയ്തിടുവാനായി ഞാനിത ധൃതിയിൽ ഉണ്ടൊരു വണ്ണായൊരു മുഹമ്മദെ തൻ തല കൊയ്തിടുവാൻ പേടിപ്പിച്ചു നോക്കി ആദ്യം പ്രതികാരം ചെയ്യാൻ ആൺകുട്ടികൾ അപ്പുറത്തുണ്ട് അതൊന്നും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വില പോയില്ല അപ്പോഴാണ് അടുത്ത പടി നുഹൈബ് ബിൻ അബ്ദുള്ള പൊട്ടിച്ചത് ഉമർ പറഞ്ഞു എന്നാൽ നീ ശുദ്ധ വിഡ്ഢിയാണ് ഉമറല്ലാനോട് പറഞ്ഞു അപ്പൊ പറഞ്ഞു എന്താ കാരണം എന്ന് വെച്ചു സ്വന്തം കുടുംബത്തെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കാൻ വെച്ചു കുടുംബത്തെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കല് അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു കോപം കൊണ്ട് നുഹൈബ് ബിൻ അബ്ദുള്ളയോട് ചെന്ന് നീ പറഞ്ഞതിന് അർത്ഥം തടോ എന്റെ കുടുംബക്കാർ എന്താ എന്ത് വിവരക്കട കാണിച്ചത് എന്ത് വൃത്തികേട് എന്റെ കുടുംബക്കാർ കാണിച്ചത് അപ്പൊ പറഞ്ഞു അറിയില്ലല്ലേ സഹോദരി ഫാത്തിമാന്റെ അടുക്കൽ പോ വിവരം അവിടെ നിന്ന് തിരിയും എന്താത് നീ തലയെടുക്കാൻ പോകുന്ന മുഹമ്മദിന്റെ മതം വിശ്വസിച്ചിട്ടുണ്ട് നിന്റെ സഹോദരി ഫാത്തിമയും നീ സഹോദരി ഭർത്താവ് സയ്യിദും ആദ്യം അവരെ നന്നാക്കും അറേ എന്നിട്ട് മതി മുഹമ്മദിന്റെ തലയെടുക്കാൻ നുഹൈബ് ബിൻ അബ്ദുള്ള അത് പറഞ്ഞപ്പോ മഹാനായ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി വാളുമായി ഇറങ്ങി തിരിച്ച ഉമർ റളിയല്ലാഹു അൻഹു നുഹൈബിനോട് താക്കീത് ആ വാൾ ഇങ്ങനെ നുഹൈബിന്റെ നെറ്റിൽ തൊട്ടി പിടിച്ചിട്ട് പറഞ്ഞു നുഹൈബ് നീ പറഞ്ഞത് സത്യമല്ലെങ്കിൽ ഞാൻ എന്റെ പങ്ങളെ വിട്ടു പോവാണ് തിരിച്ചു വരും ഞാനിവിടെ മുഹമ്മദിന്റെ തലയെടുക്കുന്നതിന്റെ മുമ്പ് നുഹൈബ് ബിൻ അബ്ദുള്ളയുടെ തല ഞാൻ വെട്ടിക്കളും ചങ്ങാതിയാന്ന് ഞാൻ നോക്കൂലാറ് അപ്പൊ നുഹൈബ് ചിരിച്ചോണ്ട് പറഞ്ഞു പോയി നന്നാക്കിയിട്ട് വാ പോയി നന്നാക്കിയിട്ട് വന്നു മൂന്ന് വട്ടം ആവർത്തിച്ചു പോ പെങ്ങളെയും അളിയനെയും നന്നാക്കിയിട്ട് വാ ഉമറേ എന്നിട്ട് മതി നാട്ടുകാരെ നോക്കാൻ തുടങ്ങും ഒരോട്ടാണ് സ്വന്തം വീട്ടിലേക്ക് സ്വന്തം പെങ്ങളുടെ വീട്ടിലേക്ക് പെങ്ങളുടെ വീട്ടിലെത്തുമ്പോ ആ ചെറ്റപ്പറയുടെ വാതിലടച്ചിട്ടുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിന്റെ മുറ്റത്തെത്തുമ്പോ അകത്തുനിന്ന് എന്തോ ഒരു ചെറിയ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കാണ് അപ്പൊ വിശുദ്ധ ഖുർആൻ ഓതാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു അതിന്റെ അകത്തുണ്ട് സയ്യിദിനും ഫാത്തിമക്കും ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാണ് അപ്പോ ആ ശബ്ദം പുറത്തേക്ക് കേട്ടു ഉമർ റളിയല്ലാഹു അൻഹു ഡോറിന് രണ്ടടി അങ്ങോട്ട് കൊടുത്തു ഡോറിന് രണ്ടടി കൊടുത്തപ്പോ അകത്തുനിന്ന് സയ്യിദ് ചോദിച്ചു ഫാത്തിമയുടെ ഭർത്താവ് ചോദിച്ചു ആരാ പുറത്തെന്ന് വെച്ചു ആരാ പുറത്ത് ഈ ദേഷ്യം വന്ന ഉമർ റളിയല്ലാഹു അൻഹു ഉമർ എന്ന് പറയില്ല ഞാൻ ഉമറാന്നല്ല പറയാം അപ്പൊ പേരങ്ങോട്ട് മാറ്റിയിട്ട് ദേഷ്യം വന്നാ പറയല്ലേ ഇബ്നു ഖത്താബ് എന്നാ പറയാം ഞാൻ ഖത്താബിന്റെ മോനാന്ന് പറയും ഖത്താബിന്റെ മോനാ ഞാൻ അങ്ങനെ പറയാനോ കാരണം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് വല്ലാത്ത ഒരു ശൗര്യം കൂടുതലുള്ള മനുഷ്യനായിരുന്നു ഉമർ തന്നെ പറയുന്നുണ്ട് എന്നെ വല്ലാണ്ട് അടിക്കുമായിരുന്നു അപ്പോ അത് കുറച്ച് കഴിഞ്ഞ് നമുക്ക് പിന്നെ പറയാം അപ്പോ ഞാൻ ഇബ്നു ഖത്താബാണെന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവാണെന്ന് കേട്ടപ്പോ ഏ ഖുർആൻ എഴുതിയ പലക ഒളിപ്പിച്ചു ഫാത്തിമയും സയ്യിദും ഓതിക്കൊടുക്കാൻ വേണ്ടി വന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹു മുറിയുടെ മറ്റൊരു മൂലയിൽ ഇരണ്ട റൂമിൽ പോയിട്ട് അനങ്ങാണ്ട് ഒളിച്ചിരുന്നു ഫാത്തിമ ഒന്നും അറിയാത്ത പോലെ വാതിൽ തുറന്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ വാള് ഉറയിലിട്ടിട്ട് അകത്ത് കയറി ഇങ്ങനെ നോക്കി ഒരു ചെക്ക് ചെയ്യില്ല മൊത്തം
എന്നിട്ട് ചോദിച്ചു, ഒന്നും കാണുന്നില്ല. അപ്പൊ ചോദിച്ചു, അല്ല ഇവിടുന്ന് ഞാൻ കയറി വരുമ്പോ ഒരു ശബ്ദം കേട്ടല്ലോ ഫാത്തിമ, എന്താ ശബ്ദം എന്ന് വെച്ചു. ഏയ്, ഒന്നും കേട്ടിട്ടില്ലല്ലോ, ഉമറിന് തോന്നിയതാവും. അല്ലല്ല, എന്തോ നിങ്ങൾ പാരായണം ചെയ്യുന്ന പോലെ ഞാൻ കേട്ടല്ലോ. നീ മുഹമ്മദിന്റെ മതം വിശ്വസിച്ചോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ചോദിച്ചപ്പോ ഫാത്തിമ ഒന്ന് പരിങ്ങി പങ്ങള്. പെട്ടെന്ന് മറുഭാഗത്ത് പുതിയാപ്പള സയ്യിദ് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, അതിനെന്താ സംശയം? അതാണ് സത്യത്തിന്റെ മതം. ആ സത്യത്തിന്റെ മതം ഞാനും നിന്റെ പങ്കളും അംഗീകരിച്ചിട്ടുണ്ട്. പുതിയാപ്പന്റെ മോന്ത നോക്കിയിട്ട് ആ അടിയിൽ തന്നെ പാപം സയ്യിദ്, ദുർബലനായ സയ്യിദ് നിലത്ത് വീണുപോയി. നിലത്ത് വീണപ്പോ കയറിയിരുന്നു നെഞ്ചത്ത്, അടിയോടടിയാണ്. ഫാത്തിമ കൈപിടിച്ചു വെക്കാൻ വേണ്ടി വന്നു. ഫാത്തിമയെ തള്ളിമാറ്റി, എന്നിട്ട് വീണ്ടും അടിച്ചു. അപ്പൊ സയ്യിദ് വിളിച്ചു പറഞ്ഞു, വല്ലാഹി നീ എന്നെ മർദ്ദിച്ചാലും ഈ മതം വിട്ട് ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞു. പിന്നെ ഫാത്തിമ ശോകത്തിൽ മിണ്ടാരോ, അടിപെട്ട് കൊത്തി പൂടിത്താരോ, അണിചോരയിൽ മുങ്ങിക്കുളിച്ചാരോ, പിടിവിട്ടളിയരിൽ നിന്നാരോ, പിന്നെ ഫാത്തിമ ശോകത്തിൽ കൊത്തി നോറുക്കി നീ കഷ്ണമാക്കിയാലും, കൊത്തി അറിഞ്ഞു നീ തിന്നാൻ തുനിഞ്ഞാലും, ഞെട്ടറ്റ് പോവില്ല കൃത്തി നോറിക്കലും, കുത്തി കളയ കഴിയില്ല ഓർക്കലും. കൊന്നോളു നീയും തിന്നോടു, കൊന്നോളു നീയും തിന്നോടു, അടിപെട്ട് കൊത്തി പൊടിത്താരോ, അണിച്ചോരയിൽ പൊങ്ങിക്കുളിച്ചാരോ, പിടിവിട്ടളിയരിൽ നിന്നാരോ, പിന്നെ ഫാത്തിമ ശോകത്തിൽ വിണ്ടാരോ. സയ്യിദിനോട് പറഞ്ഞു, എന്നാ നിന്റെ ഒടുക്കുന്ന ദിവസം ഇതെന്ന്? എന്റെ പങ്ങള് ഭർത്താവില്ലാണ്ട് ജീവിച്ചാൽ തർക്കടില്ല, നിന്റെ അവസാന ദിവസം. ഉറയിലുള്ള വാളങ്ങ് വലിച്ചൂരി, അടുത്ത സെക്കൻഡ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തല വേർപെട്ട് കിടക്കുമെന്നറിയാം ഫാത്തിമക്ക്. ഫാത്തിമ എന്ന പാപം പെണ്ണ് ഓടി വന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചു. ഉമർ റളിയല്ലാഹു കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കയാളെ കൊല്ലണമെങ്കിൽ ആദ്യം എന്നെ കൊല്ലേണ്ടി വരും, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി ഫാത്തിമാനെ കൊല്ല്, എന്നിട്ട് മതി ഉമറെ അളിയനായ സയ്യിദിനെ കൊല്ലുക. കാരണം ഈ മതം വിശ്വസിച്ചത് നിന്റെ അളിയനായ എന്റെ ഭർത്താവായ സയ്യിദ് മാത്രമല്ല പെങ്ങളുണ്ട് എന്നാണ്. അപ്പൊ ഫാത്തിമാൻ ഒന്നും കൂടെ തട്ടി, ഫാത്തിമാനെ തട്ടിയിട്ട് പറഞ്ഞു, ഇവനാണ് നിന്നെ വഴിപഴിപ്പിച്ചത്, സയ്യിദാ നിന്നെ വഴിപഴിപ്പിച്ചത്. ഫാത്തിമ ഓടി വന്ന് രണ്ടാമത് കൈപിടിക്കാൻ നോക്കുമ്പോ വാളൊന്ന് പൊക്കിയതാണ്. ആ പൊക്കിയ വാൾ ഫാത്തിമാന്റെ നെറ്റിയിൽ കൊണ്ടു, നെറ്റി അങ്ങനെ തന്നെ പിളർന്നു. നെറ്റി പിളർന്നിട്ട് അങ്ങോട്ട് ചോര ഒലിക്കാൻ തുടങ്ങി. ചോര അങ്ങോട്ട് ഒലിക്കാൻ തുടങ്ങിയപ്പോ ഫാത്തിമ കൈയോണ്ട് ചോര അങ്ങനെ പൊത്തിപ്പിടിച്ചു. ആ ചോര മാറിലൂടെ ഒഴുകാൻ തുടങ്ങിയപ്പോ വാള് കൊണ്ട് മുറിഞ്ഞ ഫാത്തിമാന്റെ ചോര കണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൽബൊന്ന് പെട്ടെന്ന് തണുത്തു. വാളവിടെ വലിച്ചെറിഞ്ഞ് ചാടി എന്നിട്ടു ഫാത്തിമാന്റെ നെറ്റി പിടിക്കാൻ വേണ്ടി വന്നപ്പോ പറഞ്ഞു, തുടരുത് ഉമറെ, നീ തൊട്ടുപോകരുത്, നീ എന്നെ ഈ മതം വിശ്വസിച്ചത് കൊണ്ടാണ് നീ എന്നെ കൊല്ലാൻ ഉദ്ദേശിച്ചതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കൊല്ലാൻ ഉദ്ദേശിച്ചതെങ്കിൽ കൊന്നോളൂ നീ, എന്നിട്ട് നീ കഷ്ടമാക്കി തിന്നോളൂ. എന്നാലും ഈ വിശുദ്ധ മതത്തിന് ഞങ്ങളെ മാറ്റാൻ ഉമറെ നിന്റെ ശക്തിക്ക് കഴിയില്ല. അപ്പൊ പറഞ്ഞു, ഫാത്തിമ പ്രിയപ്പെട്ട പെണ്ണേ, എന്റെ പെങ്ങളെ. അപ്പൊ പറഞ്ഞു, അത് വിളിക്കാനുള്ള അവകാശം പോലും നീ നഷ്ടപ്പെടുത്തി. എന്നെ പെങ്ങളെ എന്ന് വിളിക്കാനുള്ള അവകാശം പോലും ഉമറെ നീ നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് കാണണ്ട, നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം. അള്ളാഹു പറഞ്ഞു, അല്ല ഫാത്തിമ, നീ ഓതിക്കൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം എനിക്കൊന്ന് തരുമോ? നീ ഓതിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ കലാം എനിക്കൊന്ന് തരുമോ? ഫാത്തിമ പറഞ്ഞു, എന്തിന്? അതെനിക്കൊന്ന് വായിച്ചു നോക്കാനാണ്. തരില്ല നിന്റെ കയ്യില്, നീ അശുദ്ധവാനാണ്, നീ കുളിച്ചിട്ട് വാ, എന്നിട്ട് തരാം. ഉമർ റളിയല്ലാഹു അൻഹു ചരിത്ര പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് വെള്ളെടുത്ത് തലേന്ന് അങ്ങോട്ട് ചോദിച്ചു. എന്നിട്ട് നനഞ്ഞ താടിയും തലയുമായിട്ട് ഉമറല്ലാഹു തിരിച്ചു വന്നെ. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ അത് കൊണ്ടാ, ഫാത്തിമ എന്ന പെണ്ണല്ലേ ദീനിന്റെ പൊന്നുമോള്, വിശുദ്ധമായ കലാം തഹാസൂറത്തെ ആ ഏടെടുത്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ രണ്ട് കൊടുത്തു. ആ വിശുദ്ധമായ സൂറത്തും ഓതി തീർന്നതും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം പച്ച പിടിച്ചതും ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ ഞെട്ടിത്തരിച്ചിടുന്നു മറി കൽഭൂമി, പെട്ടെന്ന് റസൂലെ കാണാൻ കൊതിക്കൂമേ.
ചോദിച്ചവരോട് തങ്ങളെ സ്ഥാനമേ യോജിച്ച കാര്യങ്ങൾ ചൊല്ലി കവ്വാവൂമേ വാർത്തയറിഞ്ഞുള്ള നേരമിറങ്ങിയേ വാശിപ്പോൾ സ്നേഹത്തിൻ തെന്നലും വീശി ചാർച്ച കൂടാനായി ചാടി പിന്നോടി ചാതുർവർണ്ണത്തിൻ്റെ മേലങ്കിയൂരി ഞെട്ടിത്തരിച്ചിടും നോമറി കൽപോമേ പെട്ടെന്ന് റസൂലെ കാണാൻ കൊതിക്കുമേ ചോദിച്ചവരോട് തങ്ങളെ സ്ഥാനമേ യോജിച്ച കാര്യങ്ങൾ ചൊല്ലി ഹബ്ബാബൂമേ അതെ ഫാത്തിമയോട് ചോദിച്ച പെണ്ണെ വിശദമായ ത്വാഹാ സൂറത്ത് ഓതി കഴിഞ്ഞതും കൽബൊന്ന് പച്ചയായി സത്യത്തെ കൃത്യമായി അല്ലാഹു ആ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തു പെങ്ങളോട് പറഞ്ഞു ഫാത്തിമ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയി ചോരയെ ഒക്കെ തുടച്ച് മുറിവൊക്കെ വെച്ച് കെട്ടി എന്നിട്ട് പറഞ്ഞു അപ്പോഴൊക്കെ സയ്യിദ് എഴുന്നേറ്റ് രണ്ടാളും കൂടി മുറിവിലൊക്കെ മരുന്നൊക്കെ വെച്ച് കെട്ടി എന്നിട്ട് അല്പം ഒന്ന് തണുത്തിട്ട് മുറല്ലാഹുന് പറയണം ഫാത്തിമ പൊണ്ണിന് ഇപ്പൊ എവിടെയുള്ളത് എനിക്കൊന്ന് കാണണമായിരുന്നു പരിശുദ്ധ റസൂൽ എനിക്കൊന്ന് കാണണം അപ്പൊ ഫാത്തിമ പറഞ്ഞു എന്റെ തട്ടിപ്പിന്റെ അടുത്ത് വേണ്ടാണ് റസൂലുള്ള ഇരിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരണല്ലേ എന്നിട്ട് നിനക്ക് കൊല്ലാനല്ലേ നടക്കൂലും പറയുന്നു എന്റെ വായിൽ നിന്ന് അത് കേട്ടിട്ട് നീ പോകൂലാർ അപ്പൊ പറഞ്ഞു അല്ല ഫാത്തിമ തട്ടാനുമല്ല വെട്ടാനുമല്ല കൊല്ലാനുമല്ല എനിക്ക് ആ നബിയെ കണ്ടിട്ട പരിശുദ്ധ മതം ഒന്ന് വിശ്വസിക്കാനാണ് അപ്പോഴും ഫാത്തിമാക്ക് വിശ്വാസം ഇല്ല സയ്യിദ് ഫാത്തിമയോട് പറഞ്ഞു ഫാത്തിമ നിന്റെ സഹോദരന് കൽബിലൊരു മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു നബിയുള്ള സ്ഥലമുണ്ട് പറഞ്ഞു കൊടുത്തേക്ക അപ്പോഴും ഫാത്തിമ ഭർത്താവ് പറഞ്ഞു വേണ്ട ഉമറിനെ നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഞാൻ കാണുന്നതാണ് എനക്കറിയാം ഉമറിന്റെ കഥ അതുകൊണ്ട് മിണ്ടണ്ടാറ് അപ്പോഴാണ് അകത്ത മൂലയിൽ ഒളിച്ചിരിക്കുന്ന മഹാനായ ഹബ്ബാബ് റളിയല്ലാഹു അൻഹു പുറത്തേക്ക് വരുന്നത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഹബ്ബാബ് ബിൻ ഹുബൈബ് റളിയല്ലാഹു അൻഹു പുറത്തു വന്നു ഹബ്ബാബ് റളിയല്ലാഹു അൻഹു പറയാണ് ഉമറേ അല്ലാഹു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉമറല്ലാഹുവിന്റെ കഥ കേട്ടിട്ട് ഇങ്ങനെ തരിച്ചിരുന്നു പോയാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പുണ്യനെ എപ്പോഴും ദുആർക്കുമായിരുന്നു രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ദീനി ശക്തിപ്പെടുത്തണമെന്ന് രണ്ടാലൊരു ഉമർ എന്ന് പറഞ്ഞ ഒന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു മറ്റൊന്ന് അംറു ബിൻ ഹിഷാമാണ് അംറു ബിൻ ഹിഷാം എന്ന് പറഞ്ഞ സഹാക്ഷാല പൂജാരി അന്ന് മക്കത്ത് ശക്തവാന്മാർ രണ്ടുപേരും ഇവരുണ്ടാണ് ഒരാളെ കൂസാത്ത രണ്ട് മനുഷ്യന്മാര് ഒരു മഹലൂക്കിനെ പേടിയില്ലാത്തണ്ട് അതന്നെ അബൂജാലിന്റെ സ്വഭാവവും റസൂലുള്ളാഹിനെ പേടിച്ചെന്നിട്ട് കാര്യമില്ല അബൂജാലി റസൂലുള്ളാഹി ഒഴികെ ബാക്കി ദുനിയാവിൽ ഒരു മഹലൂക്കിനെ പേടിയില്ലാത്ത സാധനം അബൂജാലി അതുകൊണ്ടല്ലേ അബൂജാലി മരിക്കാൻ കിടക്കുമ്പോ ബദറിൽ ഇങ്ങനെ ചാകാൻ കിടന്നപ്പോ തലമുറിക്കാൻ വേണ്ടിയിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കുറച്ച് താഴേന്ന് മുറിച്ചോന്നാ പറഞ്ഞേ നമ്മളങ്ങ് എന്തെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വിളിക്കും രക്ഷപ്പെടുത്തി നിർത്തി ഇവിടെ പറഞ്ഞ കുറച്ച് താഴേന്ന് മുറിച്ചോ എന്റെ തലന്റെ വലുപ്പം കണ്ടിട്ട് ഇനി മുഹമ്മദ് ഒന്ന് ഞെട്ടിയാൽ എന്റെ ജന്മം സഫലമായി എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവാണ് സാക്ഷാൽ അബൂജഹലായി എന്താ സാധനം നമ്മളൊക്കെ സുന്നത്ത് ചെയ്യാൻ വന്നാൽ തന്നെ മരത്തുമ്പോ പഞ്ഞു കയറും അവിടെയാണ് തലമുറിക്കാൻ വേണ്ടി വന്നപ്പോ പറയുന്നത് തല കുറച്ച് നീട്ടിയിട്ട് മുറിച്ചോ ആ ധൈര്യം നിങ്ങൾ നോക്കോ അതുകൊണ്ട് റസൂൽ ദ്വാചത്ത് രണ്ടിൽ ഒരാളെ കൊണ്ട് ദീനി ശക്തിപ്പെടുത്തണം പക്ഷെ ആ ഞെറുക്ക് വീണത് മഹാനായ ഉമർ ഫാറൂഖ് ഹബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ സയ്യിദും ഫാത്തിമയും മുഖത്തോടെ മുഖം നോക്കി പുണ്യനബി അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഈ മനുഷ്യൻ അല്ലാഹു ഹിദായത്ത് കൊടുക്കാൻ അപ്പൊ പറഞ്ഞു കൊടുത്തു ദാറുൽ അർക്കമിൽ പുണ്യനബി ഉണ്ടെന്ന് പറഞ്ഞു ദാറുൽ അർക്കം അതാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ മദ്രസ അവിടെയാണ് ദീനിന്റെ ബാലപാഠങ്ങൾ പുണ്യനബി പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ചു കൊടുത്തത് ജനങ്ങൾക്ക് പറഞ്ഞു വഹീന സന്ദേശം പറഞ്ഞു കൊടുത്ത ഒരു വീടാണ് ദാറുൽ അർക്കം അർക്കം റളിയല്ലാഹുവിന്റെ വീടാണത് അപ്പോ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഈ വാളിങ്ങനെ ഉറയുന്നങ്ങോട്ട് ഊരിയിട്ട് ഇങ്ങനെ പോവാണ് എവിടേക്ക് ദാറുലർക്കമിലേക്ക് ദാറുലർക്കമിലേക്ക് ഇങ്ങനെ വരുമ്പോ ദാറുലർക്കമില് കുറച്ച് കേവല കുറച്ച് മനുഷ്യന്മാരേ ഉള്ളൂ ഉമർ റളിയല്ലാഹുവിനെ ദീനി വിശ്വസിക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് ദീനി വിശ്വസിച്ച ആളാണ് മഹാനായ അംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹുവിനെ അംസ റളിയല്ലാഹുവിനെ ഉമർ റളിയല്ലാഹുവിനേക്കാൾ നേരെ 3 ദിവസം മുമ്പ് ദീനിൽ വന്നത് ആ അംസ റളിയല്ലാഹുവിനോട് സഹസിൽ അപ്പൊ സഹാബത്താകെ ബേജാറായി പേടിച്ച് റസൂലുള്ളാഹിയിലേക്ക് ഒതുങ്ങിയിരുന്നു അല്ലാഹു നബിയെ ഖത്താബിന്റെ മോനതാ വരുന്നത് ദാറുൽ അർക്കമിന്റെ ഈത്തപ്പനയുടെ ഓല കൊണ്ട് മെടഞ്ഞു കെട്ടിയ ചുമരുകളാണ് ഏ
ചുമരുന്ന നമ്മളെ കല്ലൊക്കെ വെച്ചതല്ല. അപ്പൊ ഇതിന്റെ സൈഡിലൂടെ കാണാം പുറത്തുനിന്നിങ്ങനെ വരുന്നത്. അപ്പോ ശരിങ്ങനെ നോക്കുമ്പോ ഉമർ റളിയല്ലാഹുവിന്റെ പിന്നെ വരവാണ്. ഈ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇവർ വല്ലാണ്ട് പേടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇവർ ആരാണ് ഈ ദാർലർക്കമിലേക്ക് കടന്നു വരുന്നത് എപ്പോ വീക്ഷിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇവരത് കണ്ടത് ഉമർ റളിയല്ലാഹുവിന്റെ പിന്നെ വരവ്. ഓടി വന്ന റസൂലുള്ളാഹി സങ്കടം പറഞ്ഞു, ഉമർ അതാ വരുന്നത് കയ്യിൽ വാളുണ്ടെന്ന്. സദാ ഒരു സെക്കൻഡ് മൗനമായി ഉമറിനോട് ആര് പ്രതികരിക്കും, അതാണ് അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് സുൽത്താന്റെ മുന്നിലിരിക്കുന്ന മഹാനായ അംസ റളിയല്ലാഹു അൻഹു, അംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറഞ്ഞു, ആരും ബേജാറാവണ്ട, അംസ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് ഉള്ളിടത്തോളം കാലം നിങ്ങൾ പേടിക്കണ്ടാവും. ദാറുൽ അർക്കമിന്റെ വാതിൽ അങ്ങ് തുറന്നു. എല്ലാരും അടക്കിയല്ലേ ഈ ഒരാൾ വരുമ്പോ പേടിച്ച വാതിലടക്കയ്യ. അംസ റളിയല്ലാഹു അൻഹു വാതിലടുത്ത് തുറന്നു. തുറന്നിട്ട് ദാറുൽ അർക്കമിന്റെ വാതിലിന്റെ അടുത്ത് പോയി നിന്നു. തന്റെ വലത്ത കയ്യിൽ വാളുണ്ട്, ഇടത്ത കൈ ഇങ്ങനെ ആ പടിയിൽ അങ്ങോട്ട് പിടിച്ചു. അംസ റളിയല്ലാഹു അൻഹു പിടിച്ചു ഇങ്ങനെ. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വന്ന് നിന്നു. അംസ റളിയല്ലാഹു അൻഹു പിന്നെ കയ്യിന്റെ അപ്പുറത്ത് വന്ന് നിന്നു. മറ്റൊരു സന്ദർഭത്തിലാണെങ്കിൽ വാളെടുത്തിട്ട് ആ കൈ വെട്ടുമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു, എന്നിട്ട് കടന്നുപോകും. പക്ഷേ അംസ റളിയല്ലാഹു അൻഹു വന്ന ശക്തവാനായ ഒരു മനുഷ്യന്റെ കയ്യിന്റെ അപ്പുറത്ത് വന്നിട്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിന്നു തല താഴ്ത്തിയിട്ട്. അപ്പോഴാണ് അകത്തുനിന്ന് വിളിച്ചത്, യാമീ ഉമറിനെ ഇങ്ങോട്ട് കടത്തിവിടൂ എന്ന്, പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനെ ഇങ്ങോട്ട് കടത്തിവിട്ടേക്ക് എന്ന്. അംസ റളിയല്ലാഹു അൻഹു ഒരു സംശയം കൂടിയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു മുഖത്ത് ഒരു നോട്ടം നോക്കി, ആ കണ്ണ് വല്ലാണ്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണിനൊരു ആർദ്രവം ഉണ്ടായിരുന്നു, ഒരു നനവ്. അപ്പൊ തന്നെ അംസ റളിയല്ലാഹു അൻഹു കാര്യം മനസ്സിലായി, ഉമർ എന്നെ പോലെ വന്നതാണ് എന്ന്. കൈ വല്ല മാറ്റി, യാ ഇബ്നു ഖത്താബ് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അകത്തോട്ട് കയറ്റി. റസൂലിന്റെ നേരേക്ക് നടന്നു പോകുമ്പോ പൊന്നു നബി അവിടെ നിന്ന് എഴുന്നേറ്റു. പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റിട്ട് ഉമറിലേക്ക് വന്നു. ഉമറിലേക്ക് വന്നു, ഉമർ റസൂലിലേക്കും പോയി. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വല്ലാത്ത ഓ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സംഭവം അത്. ഉമർ റളിയല്ലാഹു അൻഹു റസൂലിലേക്ക് വരുന്നു, റസൂലിൽ എഴുന്നേറ്റ് ഉമർ റളിയല്ലാഹു അൻഹുവിലേക്ക് വരുന്നു. രണ്ടുപേരും ദാറിലിറക്കമിൽ നിൽക്കുന്നു, രണ്ട് കയ്യും ഇങ്ങനെ ചേർത്ത് പിടിച്ചു മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിച്ചു, മതിയാക്കാനായില്ലേ ഉമറേ എന്ന് ചോദിച്ചു. മതിയാക്കാനായില്ലേ നിനക്ക്? ഒരുപാട് ദിവസം ഈ സമയം ഇതിനു മുമ്പ് ഒരുപാട് സന്ദർഭങ്ങളിൽ റസൂലുള്ളാന്റെ ബാക്കിൽ കൊല്ലാനായിരുന്നില്ല, ഉമർ റളിയല്ലാഹുവിനെ പിന്തുടർന്നിരുന്നു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ റസൂലിനെ കണ്ടിട്ടുണ്ട് ഉമർ പിന്തുടർന്ന്, ഇരുളിന്റെ മറവിൽ ഉമർ ബാക്കിൽ വരുമായിരുന്നു പല ആവശ്യം പല സമയത്തും. അതൊക്കെ റസൂലിനെ അറിയാം. അതുകൊണ്ട് കയ്യങ്ങട്ട് പിടിച്ചിട്ട് ചോദിച്ചു, മതിയാക്കാനായില്ല ഉമറേ എന്ന് ചോദിച്ചു. അപ്പൊ ഒരാറ്റ കരച്ചിലായിട്ട് കരഞ്ഞു ഉമർ ഫാറൂഖ് റളിയല്ലാഹുള്ളൂ. കരഞ്ഞപ്പോ ചേർത്ത് പിടിച്ചു, ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഉമറേ നിന്നെ എന്റെ ദീനിലേക്ക് എന്റെ റബ്ബ് തന്നത് ഈ വിശുദ്ധ മതത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ പറഞ്ഞത്. പിന്നീട് ജിബ്രീൽ ഇറങ്ങിട്ട് പറഞ്ഞല്ലോ, ലോകത്തൊരു മനുഷ്യനും ഇസ്ലാം മതം വിശ്വസിക്കുമ്പോ ആകാശ ലോകത്തിലുള്ള മലക്കുകൾ നൃത്തം ചവിട്ടിയിട്ടില്ല. ഒരൊറ്റ ഒരാൾ വിശ്വസിച്ചപ്പോഴാണ് ഏഴാകാശത്തും മലക്കുകൾ തക്ബീറടിച്ച് നൃത്തം ചവിട്ടിയത്. അത് ഉമർ ഫാറൂഖിന്റെ ദീനി വിശ്വാസമാണെന്ന് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നെഞ്ചിലേക്ക് അങ്ങോട്ട് വലിച്ചടുപ്പിച്ചു ഉമർ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി നെഞ്ചിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു, അതാ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങളുടെ നെഞ്ചിലുള്ളത് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നല്ലോ പുണ്യ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നിങ്ങൾ നേർത്ത് മൂന്ന് വട്ടങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ഷഹാദത്തിന്റെ മന്ത്രം ചൊല്ലിക്കൊടുത്തിട്ട് ആ സദസ്സിൽ വന്നിരുന്നു മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടെ ഉമർ റളിയല്ലാഹു അൻഹു ഇരുന്നു. ഒരു സെക്കൻഡ് ഉമർ റളിയല്ലാഹു അൻഹു ഇരുന്നുള്ളൂ, ഒരു സെക്കൻഡ്. ചാടി എന്നിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാ ഞാൻ ഇപ്പൊ വരാൻ തുടങ്ങും, ഞാൻ ഇപ്പൊ വരാൻ തുടങ്ങും. അപ്പൊ നബി വെച്ച് എങ്ങോട്ടാ പോണത്? എനിക്ക് അർജന്റായിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത്, വളരെ അർജന്റായിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊന്ന് കുട്ടിയാണ്, ഉമർ റളിയല്ലാഹുവിന്റെ മകനാണ് അബ്ദുള്ള. അബ്ദുള്ള പറഞ്ഞു, ഞാനൊന്ന് കുട്ടിയാണ്, ഉപ്പ ദാറുൽ അർക്കമിൽ നിന്ന് നേരെ വീട്ടിലേക്ക് ഓടി വന്നു. എന്നെ വിളിച്ചു, മോനെ അബ്ദുള്ള ഇങ്ങോട്ട് പാ. ആരാടോ സായാന പത്രം എന്ന് വെച്ചു. എന്ത് ആരാ സായാന പത്രം? സായാന പത്രം എന്ന് വിവരം മൊത്തത്തിൽ അറിയിക്കുന്ന ഫിത്നക്കാരുണ്ടാവുമല്ലോ, അതാ ചോദിച്ചത്. ആരാണ് സായാന പത്രം എന്ന് പറഞ്ഞാൽ ഈ വിവരം പെട്ടെന്ന് എല്ലാരും അറിയിക്കാൻ പറ്റിയ ഫിത്നക്കാരനാരാന്ന് വെച്ചു. അപ്പൊ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാന് ജുഹൈമിന്റെ പേര് പറഞ്ഞു കൊടുത്തു. ജുഹൈം എന്ന് പറഞ്ഞു ചങ്ങായിട്ട് നാട്ടില് ഓന് ഒന്നേ കിട്ടുണ്ടു, പത്തായിട്ട് പറഞ്ഞോളൂ. ഞാൻ ഓന്റെ പേര് പറഞ്ഞു, ജുഹൈമോട് പറഞ്ഞാൽ മതി, ഓരെല്ലാടത്ത് പറഞ്ഞോളൂന്നാണ്. ഉപ്പ ഓടി ജുഹൈമിന്റെ വീട്ടിലേക്ക്. ജുഹൈമിന്റെ വീട്ടിൽ പോയി, ജുഹൈം ഇങ്ങനെ ഇരിക്കായിരുന്നു. ജുഹൈമേ ഇങ്ങോട്ട് വന്നോളൂ. ഉമർ റളിയല്ലാഹു കണ്ടപ്പോ ജുഹൈം ഓടി, എന്താ ഇബ്നു ഖത്താബേ നീ ഒരു കാര്യം അറിയോ? എന്താ? ഞാൻ മുഹമ്മദിന്റെ മതം ചേർന്നടോ, ഞാൻ ദീന് വിശ്വസിച്ചടോ. ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജുഹൈം അത് കേട്ടപ്പോ എടുത്തങ്ങട്ട് ചാടി മുറ്റത്തേക്ക്, ഉടുത്തത് അയിഞ്ഞുപോയിന്ന, അതങ്ങ് ഭാര്യ കെട്ടി കാബത്തിലേക്ക് ഓടി. കാബത്തിലേക്ക് ഓടിയപ്പോ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ബാപ്പ ഓടുന്നുണ്ട് ജുഹൈമിന്റെ ബാക്കിൽ, ഞാനും ഓടി ബാക്കിൽ തന്നെ. ഇതെന്താന്ന് അറിയണല്ലോ, ഞാനൊന്നും സംഭവം അറിയില്ല, ഞാൻ ആളെ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ ബാപ്പ
ജുഹൈമിന്റെ ബാക്കിൽ ഓടുന്നു, ഞാൻ അതിന്റെ ബാക്കിൽ ഓടി. മൂന്നാൾ ഓടി. ജുഹൈമ കഅബത്തിന്റെ അടുത്ത് വന്നിട്ട് നേട്ടി വിളിച്ചു പറഞ്ഞു, അറിയോ അബുൽ ഹകം, ഉതബ, ഷൈബ, വലീദ്, ഉസ്സ, അറിയോ അവര് ചന്താ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്ന് ഉമർ. അപ്പൊ പുറത്തും തട്ടി, ഏയ് ഏയ് ഏയ്, ഇങ്ങനെ തട്ടി, മുഹമ്മദിന്റെ മതമല്ലടാ, അള്ളാഹുവിന്റെ മതത്തിൽ ചേർന്നു എന്ന് പറ, പരിശുദ്ധ ദീനിൽ ഞാൻ ചേർന്നു എന്ന് പറയടാന്നു. അബ്ദുല്ലാൻ ഉമർദാനെ പറയുന്നത്, ജുഹൈമ ഉമർദാനെ ബാക്കിലെ കണ്ടിട്ടില്ല, ജുഹൈമ ഞെട്ടിത്തെറിച്ച് ഇങ്ങനെന്ന്. അപ്പൊ പറഞ്ഞു, പറയടാ, നിന്നെ ഞാൻ ഒന്നും ചെയ്യൂല, ഞാൻ അള്ളാന്റെ ദീനി വിശ്വസിച്ചു എന്ന് നീ ലോകത്തോട് വിളിച്ചു പറയല്ലേ, അവിടെ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല, നീ കാര്യം പറയണം. അപ്പോ ജുഹൈമ വീണ്ടും വിളിച്ചു പറഞ്ഞു, ദാ അള്ളാന്റെ ദീനി വിശ്വസിച്ചിരിക്കുന്നു ഖതാബിന്റെ മകൻ. ഇത് പറഞ്ഞതും അബൂജഹൽ അടക്കം തലതാഴ്ത്തി. എന്താ കാരണം? 100 ചുവന്നൊട്ടകം തരാം, കൊന്നിട്ട് വാന്ന് പറഞ്ഞ ബാളും കൊടുത്ത് പറഞ്ഞയച്ച സാക്ഷാൽ അബൂജഹൽ ഒത്തുപത്തു ചെയ്യത്തു കഅബത്ത് തലതാഴ്ത്തി. ഇനി എന്താക്കാനാ മാക്കാനാന്ന് വെച്ചില്ലേ, ഇനി എന്ത് ചെയ്യാനാ? ആ സാധനം അങ്ങ് പോയി കിട്ടി. എന്നിട്ട് നേരെ വന്നു അടുത്തേക്ക് ദാറുലർക്കമിലേക്ക്. വിവരം മൊത്തം കാട്ടിയതേ പോലെ പറഞ്ഞേ. ജുഹൈമ പിന്നെ എല്ലായിടത്തും പോയിട്ട് പറഞ്ഞു, എല്ലാ വീടിലും മുക്കിലും കവലയിലും പോയിട്ട് പറഞ്ഞു, സംഭവം അറിയോ, ഉമർ വിശ്വസിച്ചു. ഇതന്നെ വർത്താനോ? ഉമർ റളിയല്ലാഹു അൻഹു അത്രയേ വേണ്ടു, കാരണം ഇതെല്ലാരും ഒന്ന് അറിയണം. നേരെ വന്നു കഅബത്തിൽ, വന്നു നേരെ വന്നു ദാറുലർക്കമില്. എന്നിട്ട് നബിയോട് ഒരു ചോദ്യം ചോദിച്ചു, യാ റസൂലല്ലാഹ്, നമ്മൾ സത്യത്തിന്റെ മതത്തിലല്ലേ? അതെ. പിന്നെന്തിനു നമ്മൾ ഒളിച്ചിരിക്കുന്നു? പിന്നെന്തിനു ഇരുളി കെട്ടിയിട്ട് അവളി ഇരിക്കുന്നു? എഴുന്നേൽക്ക്, നമുക്കൊന്ന് കഅബം വരെ പ്രകടനം നടത്താം. ചരിത്രത്തിൽ ആദ്യത്തെ പ്രകടനം അത്, മക്കയിലെ ചരിത്രത്തിൽ അള്ളാന്റെ പേര് വിളിച്ചിട്ട് ആദ്യത്തെ പ്രകടനം. ബാ, നമ്മൾ സത്യമതത്തിന്റെ ആൾക്കാരല്ലേ, കഅബത്തിൽ ഒരു പ്രകടനം നടത്തി കളയാന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആകെ 40 താഴെ ആളേ ഉള്ളൂ, രണ്ട് ഗ്രൂപ്പാക്കി. ഒന്നിന്റെ മുറിൽ ഉമർ റളിയല്ലാഹു, ഒന്നിന്റെ മുറിൽ ഹംസ റളിയല്ലാഹു. പുണ്യ നബി സെന്ററിൽ ആ സംഘം വിശുദ്ധ കഅബയിലേക്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ചരിത്രത്തിൽ തക്ബീറിന്റെ മന്ത്രമുണർന്നു, തൗഹീദിൻ സുരദീപ്തി ഉയർന്നു, സകല ചരാചര സൃഷ്ടി കതിപതിയിൽ പുകൾ നേർന്നു, എങ്ങും മാറ്റത്തിന്റെ ശാദ്വല ധ്വനിയ പുളകം നേർന്നു. തക്ബീറിന്റെ മന്ത്രമുണർന്നു, തൗഹീദിൻ സുരദീപ്തി ഉയർന്നു, സകല ചരാചര സൃഷ്ടി കതിപതിയിൽ പുക നേർന്നു, എങ്ങും മാറ്റത്തിന്റെ ശാന്ത്വന ധ്വനിയ പുളകം നേർന്നു. ആവേശത്തിൽ അലയൊളി പൊങ്ങി, അല്ലാഹു അക്ബർ അല്ലാ, ആമിനമോണ്ടെ കൽബ് തിളങ്ങി, അല്ലാഹു അക്ബർ അല്ലാ, ആവേശത്തിൽ അലയൊളി പൊങ്ങി, ആമിനമോണ്ടെ കൽബ് തിളങ്ങി, ദാറുൽ അർഗമിലാഹ്ലാദത്തിൽ പൂത്തിരി തിങ്ങി, എങ്ങും മാനവ സൗഹാർദ്ദത്തിൽ പൂമഴയാകെ ഇറങ്ങി. തക്ബീറിന്റെ മന്ത്രമുണർന്നു, തൗഹീദിൻ സുരദീപ്തി ഉയർന്നു, സകല ചരാചര സൃഷ്ടി കതിപതിയിൽ പുകൾ നേർന്നു, എങ്ങും മാറ്റത്തിന്റെ ശാദ്വല ധ്വനിയ പുളകം നേർന്നു. ചരിത്രത്തിൽ ആദ്യത്തമായ ഒരു ആദ്യത്തെ പ്രകടനം. ഉമർ റളിയല്ലാഹു അൻഹു ദീനിലേക്ക് വന്നപ്പോഴാണ് ആദ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് കഅബത്തിലേക്ക് പ്രകടനം നടത്തി. ഹംസ റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബും ദീനിന്റെ രണ്ട് സ്തംഭങ്ങളായിട്ട് മുന്നിൽ നിന്നു, പിന്നിൽ അബൂബക്കർ സിദ്ദീഖ് അടക്കമുള്ളവരും, മധ്യത്തിൽ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. കഅബ പ്രദക്ഷിണം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണത് അബൂജഹൽ ഇങ്ങനെ നോക്കി നിന്ന്, ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു പുണ്ണാക്കും ചെയ്യാൻ കഴിയാണ്. അബൂജഹൽ ഇങ്ങനെ നോക്കി നിന്ന്, അബൂജഹൽ ഉത്തുമത്തോടൊക്കെ പറഞ്ഞ്, ഓഹ്, ആ കൊല്ലാൻ പറഞ്ഞയച്ചാന്ന് അപ്പുറത്ത് പോയി. തൽക്കാലം ഇനി ആരെയും കൊല്ലാൻ പറഞ്ഞ അയക്കണ്ട, അയച്ചാളയച്ചാൾ അപ്പുറത്ത്, നമ്മൾ പിന്നെ ഇപ്പുറത്ത്. അതുകൊണ്ട് അനങ്ങാണ്ട് കാലല്ലേ പറഞ്ഞു. പക്ഷെ കൽബില് പ്രതികാരം തോന്നി നിൽക്കാങ്ങില്ല, അങ്ങനെയാണ് അക്രമങ്ങൾ തുടങ്ങിയത്. അവസാന സഹാബാക്കളെ കിജ്ര പോയി. നമുക്ക് ഉമർ ഖത്താബിന്റെ ചരിത്രത്തിൽ അതോടെ ഇത് ഇങ്ങനെ ഇങ്ങനെ പോണത്. അപ്പോ സഹാബാക്കളെ കിജ്ര പോകാൻ തുടങ്ങി. അവസാന പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്ര പുറപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ഹിജ്ര പോയിട്ടില്ല, അന്നേരം റസൂലുള്ളാഹിയും ഹിജ്ര പോയി. റസൂലുള്ളാഹി ഹിജ്ര പോയി മദീനത്തെത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ മക്കയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹിന്റെ കൂടെ എത്തണം, ആ മുഖം ഒന്ന് കാണണം. ഹിജ്ര പോകുമ്പോ പേടിച്ചിട്ട് അങ്ങോട്ട് പോകാനും പറ്റൂല. ഈ ഹംകളെ പേടിച്ചിട്ട് പോയി എന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തറിയോ, കഅബത്ത് പോയി. ഹിജ്ര പുറപ്പെടുമ്പോ നേരെ കഅബത്ത് പോയി. കഅബത്ത് പോയപ്പോ ഇവരെല്ലാരും ഉണ്ട് കഅബത്തിൽ. ആര്? അബൂജഹൽ അടക്കം എല്ലാം ഉണ്ട് കഅബത്തിൽ. അവിടെ വന്നിട്ട് സൊറവറിയ വർത്താനം പറയാൻ പറ്റിയ സ്ഥലം എന്നിട്ട് അവരവിടെയാ വരിക. കഅബത്തിന്റെ മത്താഫിൽ അവിടെ എവിടെ ഇരുന്നിട്ടാന്ന് ചോദിച്ചാല് പിന്നെ വർത്താനൊക്കെ പറയാം. എല്ലാം അവിടെ ഉണ്ടാവുന്ന ഉറപ്പാ. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും എടുക്കാനൊന്നുമില്ല, യാത്ര ഒന്നല്ല, പോക്കന്നല്ലേ, ഒന്നുമില്ലല്ലോ, പാപമല്ലേ. നേരെ വന്നിട്ട് എല്ലാരോടും ഇങ്ങനെ ഇരിക്കുമ്പോ പറഞ്ഞു, പിന്നെ എന്നെ അറിയാലോ, ആ
നിങ്ങളെല്ലാം കൂടി കൊല്ലാനായിച്ച് ഞാൻ ഇപ്പോ അപ്പുറത്തായി. ഞാൻ ഇങ്ങനെ മദീനത്തേക്ക് ഹിജ്റ പോവാണ്. നിങ്ങൾ കുറേ ആൾ ഹിജ്റ പോകുമ്പോ ആടെ മലേന്റെ ചോട്ടിലും മറ്റേ ബൈക്കും നിന്നിട്ട് നിങ്ങൾ കുറേ ആൾ ആക്രമിച്ചിട്ടുണ്ട്. കുറെ പാവങ്ങൾക്ക് നേരെ നിങ്ങൾ വാൾ ചൂണ്ടി പേടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. എന്നാ ഉമർ പോവാണ്, ഉമറ് പോകാണ്. ഇന്നൊന്ന് പേടിച്ചിട്ടല്ല ഞാൻ മക്കത്ത് നിന്ന് പോണത്. എന്റെ ഹബീബിന്റെ മുഖം കാണാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ, അതുകൊണ്ടാ ഞാൻ പോണത്. അതുകൊണ്ട് എന്റെ പോക്ക് തടുക്കാൻ നട്ടലുള്ള ആൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ, അബൂജാനോട് ഞാൻ അടവ്, നട്ടലുള്ള ആൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ വാ കഅബത്തിന്റെ പുറത്തേക്ക്. എന്നിട്ട് ഒരു പല പരീക്ഷണം നമുക്ക് നടത്തി നോക്കാം. തല ഉടലുണ്ടോന്ന് അപ്പം നമുക്ക് നോക്കാം. എന്നെ തടുക്കാൻ നട്ടലുള്ള പുറത്തിറങ്ങി വാ. എന്നിട്ട് പുറത്തിറങ്ങി, ഒരൊറ്റ കുട്ടി വന്നില്ല പുറത്തേക്ക്. മറന്നു വെല്ലുവിളിച്ചിട്ട് നേരെ കഅബത്തിന്റെ ആ ഇടത് ഭാഗത്തിട്ട് നിന്നിട്ട് വാളും പൊക്കി നിൽക്കുമ്പോൾ റസൂലിനെ ചോദിച്ചത് ഉമറുള്ളാഹിനോട്, എന്തിനാ നീ ആളെ കൊല്ലുന്നു വെച്ചു? അപ്പൊ ഉമറുള്ളാഹിന് പറഞ്ഞു, നിങ്ങളെ കൊല്ലാൻ വന്നോണ്ടാ ഞാൻ ഇയാളെ കൊല്ലുന്നു. അപ്പൊ റസൂൽ തിരിച്ചടിച്ച് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഉമറെ നീ എന്നെ കൊല്ലാൻ വേണ്ടി വന്ന ആളല്ലേ ചോദിച്ചു. നീ എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ട് വന്ന ആളല്ലേ? ഉമറുള്ളാഹിന് പറഞ്ഞു, എന്റെ വാള് താഴെ വീണുപോയി. കാരണം ശരിയാണ്, ഞാൻ പണ്ടേ വന്നു, ഇയാൾ ഇപ്പം വന്നു, ആർത്ഥത്തിൽ കണക്കൂട്ടിയിട്ടുള്ളൂ. ആ ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ താങ്ങും തണലുമായി കൂടെ നിൽക്കുന്നത് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ. മദീനയിലെ ബദറും ഉഹദും ഖന്ദഖും ഹൈബറും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ കാലചക്രം മുന്നോട്ട് പോയി. മഹാനായ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പനി ബാധിക്കാൻ തുടങ്ങി. ആ പനി പുണ്യ ഹബീബിന്റെ വിശുദ്ധമായ വഫാത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ കൊണ്ടുപോകുന്ന വേദനയുള്ള രംഗമാണ് പിന്നെ മദീനയല്ല ലോകം മുഴുവൻ ദർശിച്ചത്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട സൈദ് ബിൻ സാബിത് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഉസാമയെ സൈന്യാധിപനാക്കിയിട്ട് ഒരു സംഘം യുദ്ധത്തിന് പറഞ്ഞേക്കാണ്. റസൂലുള്ള വഫാത്താക്കാൻ കിടക്കണ ആ സമയത്ത് ആ സൈന്യത്തെ പറഞ്ഞയച്ചു. വഴിമധ്യത്തിൽ വെച്ച് റസൂലുള്ളക്ക് രോഗം മൂർജിച്ചു എന്ന് കണ്ടപ്പോ യുദ്ധസംഘം തിരിച്ചു വന്നു. യുദ്ധം ചെയ്തില്ല, ആ സംഘം തിരിച്ചു വന്ന മദീനയിലേക്ക്. അങ്ങനെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ 12-ൽ ഈ ലോകം വിട്ട് ഇവിടെ പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് പോയപ്പോഴ് ലോകം ഞെട്ടി. മദീനത്തെ സഹാബാക്കൾ പൂലം കുത്തിയൊഴുകി. ഒരാളും പുണ്യനബിയുടെ വിയോഗ വാർത്ത അംഗീകരിച്ചില്ല. എല്ലാവരും കരഞ്ഞുകൊണ്ട് അങ്ങോട്ടോടി. കേട്ടവർ വാർത്തകൾ പരത്തി. അവസാനം ആ കൂട്ടത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഓടി വന്നു, പുണ്യനബിയെ ഒന്ന് കണ്ടു, പുറത്തേക്ക് ഇറങ്ങി, വാൾ വലിച്ചൂരി പുറയിൽ നിന്ന്, എന്നിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചു, എന്റെ നബി വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറഞ്ഞവന്റെ തലവെട്ടിക്കെടുത്തിട്ട് പ്രവാചകന്റെ വീട്ടിന്റെ മുറ്റത്ത് ഞാൻ തൂക്കുമെന്ന്. ഒരു കുട്ടി പോലും അങ്ങോട്ട് കടന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പരിശുദ്ധമായ ആ ശരീരത്തിനടുക്കിലേക്ക് ഒരാളും നടന്നു വന്നില്ല. കാരണം വാളുമായി നിൽക്കുന്നത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ്. പറഞ്ഞാ പറഞ്ഞതാ, ചിലപ്പോ തട്ടിക്കളഞ്ഞാലോ? എല്ലാവരും റസൂലിന്റെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് നിന്നു. അപ്പോഴാണ് പുണ്യനബി തന്നെ ഒരു ഗോത്രവുമായി ഒരു സന്ധ്യ സംഭാഷണത്തിൽ പറഞ്ഞയച്ചാളായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വിവരം കിട്ടി അബൂബക്കർ സിദ്ദീഖ് താൻ ഓടി വരാൻ ഓടി വന്നു. അബൂബക്കർ സിദ്ദീഖ് എന്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടി അങ്ങോട്ട് കയറി. റസൂലിന്റെ റദാ ഷെരീഫിലേക്ക് അങ്ങോട്ട് കയറി, ഉജ്റത്ത് ഷെരീഫിൽ കയറി. പുണ്യനബിയുടെ മുഖത്തിട്ട ആ തുണി മെല്ലെ അങ്ങോട്ട് മാറ്റി. വിയർപ്പിന്റെ ഗണങ്ങൾ പറ്റാത്ത ആ പരിശുദ്ധമായ ശരീരം കണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് പൊട്ടി. ഉമർ റളിയല്ലാഹു അൻഹു പുറത്തു നിൽക്കുന്നതൊന്നും അബൂബക്കർ സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. ആ റസൂലുള്ളാഹിന്റെ നെറ്റിത്തടത്തിലേക്ക്, വിയർപ്പ് പറ്റാത്ത നെറ്റിത്തടത്തിലേക്ക് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തം കൊടുത്തിട്ട് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് അബൂബക്കർ സിദ്ദീഖിന്റെ കണ്ണുനീരുറ്റി വീണപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ പുറത്ത് നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് എഴുന്നേറ്റ് ഇങ്ങനെ ഒന്ന് നോക്കി. എന്താരും അകത്തേക്ക് കടന്നു വരാത്തത്? എന്താണ് പുണ്യനബി വഫാത്തായപ്പോ ഒരു കുട്ടി പോലും ഉള്ളിലേക്ക് വരാത്തത്? അതറിയാനാ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് ഈ വാളം അങ്ങോട്ടും ഇങ്ങോട്ടും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നടക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങള് ഉമർ റളിയല്ലാഹു അൻഹു നോക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ആരെയും നോക്കുന്നില്ല. ഈ റസൂലുള്ളാഹിന്റെ വീട്ടിനെ പോയി ഇങ്ങനെ നടക്കാൻ വാളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാളും ചൊറിച്ചു പിടിച്ചിട്ട് അപ്പോഴ് കാര്യം അബൂബക്കർ സിദ്ദീഖിന് മനസ്സിലായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തോളത്ത് തട്ടി. എന്നിട്ട് പറഞ്ഞു, എന്താ ഉമറേ ഇത്? എന്ത് വിഡ്ഢിത്താ നീ കാണിക്കണത്? ആ കിടക്കുന്ന പ്രവാചകൻ വഫാത്തായ കഥ നീ അറിയില്ലേ? നീ അള്ളാഹുവിന്റെ പ്രവാചകനാണ് ആരാധിക്കുന്നതെങ്കിൽ ആ പ്രവാചകൻ വഫാത്തായി ഉമറേ അല്ല നീ ആരാധിക്കുന്നത്. അള്ളാഹുവിനെയാണെങ്കിൽ അവൻ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിക്കുന്നവരും നിലനിൽക്കുന്നവരുമാണ് ഉമറേ എന്ന് പറഞ്ഞപ്പോ വാളങ്ങ് എറിഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്തേക്ക് മുന്നിട്ട് പറഞ്ഞൊരു വർത്താനുണ്ട്. അറിയാഞ്ഞിട്ടല്ല അബൂബക്കറെ, അറിയാഞ്ഞിട്ടല്ല നിനക്ക്
പക്ഷെ അംഗീകരിക്കാൻ എൻ്റെ മനസ്സ് പാകല്ല അബൂബക്കറേ അതുകൊണ്ടാ എൻ്റെ റസൂല് വഫാത്തായത് അംഗീകരിക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല അബൂബക്കറേ എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിൻ്റെ ദൂതരിഹ ലോകം വെടിഞ്ഞു അന്ത്യപ്രവാചകൻ്റെ മുഖം മണ്ണിൽ മറഞ്ഞു മണ്ണിൽ മറഞ്ഞു ആ താരകം പൊലിഞ്ഞ വാർത്ത ലോകമറിഞ്ഞു ആ പൂമുഖം മറഞ്ഞതിനാൽ ലോകർ കരഞ്ഞു ഇരുലോക ഗുരു പോയതിനാൽ മനസ്സ് തകർന്നു ഇഹലോകവാസികൾ തമ്മിൽ കണ്ണീർ പകർന്നു ഇഹലോകവാസികൾ തമ്മിൽ കണ്ണീർ പകർന്നു കണ്ണീർ പകർന്നു അതെ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അറിയാഞ്ഞിട്ടല്ല പക്ഷേ എൻ്റെ കൽബ് അംഗീകരിക്കാൻ പാകമായിട്ടില്ല എന്ന് പറഞ്ഞു കരഞ്ഞു മഹാനായ ഉമർ റളിയല്ലാഹു അവസാനം റസൂലുള്ളാഹിന്റെ വിശുദ്ധമായ ശരീരം എവിടെ കബറടക്കണം എന്ന തർക്കം റസൂലുള്ള വഫാത്തായിട്ട് ആദ്യത്തെ തർക്കം അവിടെ തുടങ്ങിയിട്ടുണ്ട് എവിടെ കബറടക്കും ഒരു കൂട്ടർ പറഞ്ഞു മിമ്പറിന്റെ അടുത്ത് കബറടക്കാമെന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു ജന്നത്തുൽ ബഖിയിൽ കബറടക്കാമെന്ന് അങ്ങനെ രണ്ടു പക്ഷം രണ്ട് വാദത്തിൽ നിന്ന് അപ്പോഴാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹസനോട് പറഞ്ഞു എന്റെ നബി എന്നോട് പറയുന്ന എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ റസൂലുള്ള എന്നോട് ഒരു കാര്യം പറഞ്ഞു എന്താ പറഞ്ഞറിയോ ഏതൊരു പ്രവാചകനും എവിടെയാണോ വഫാത്താകുന്നത് അവിടെ കിടക്കാനാണ് ആ പ്രവാചകന്മാർക്ക് ആഗ്രഹമുണ്ടാവുക എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് റസൂലുള്ള വഫാത്തായ സ്ഥലത്ത് തന്നെയാണ് കബറടക്കേണ്ടത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഐഷ ബിബിയുടെ വീട്ടിന്റെ അകത്തലങ്ങളിൽ ഇന്ന് പുണ്യനബി കിടക്കുന്ന അതേ സ്ഥാനത്ത് ഒരു ഈത്തപ്പനയുടെ മട്ടൽ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു പഴകിയ കട്ടിലിന്റെ മേലെയായിരുന്നു പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കട്ടിലിന്റെ നാല് കാല് കുത്തിയ സ്ഥാനത്ത് കബർ കുഴിക്കപ്പെട്ടു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അങ്ങനെ വിശുദ്ധ റസൂലിന്റെ പരിശുദ്ധമായ ശരീരം കുളിപ്പിച്ചു ഒരാൾക്കും മുമ്പിൽ നിന്നിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ ധൈര്യമില്ല ഇമാമായിട്ട് അതുകൊണ്ട് പുണ്യ നബിയുടെ വിശുദ്ധമായ ശരീരത്തിന് അവരൊറ്റക്കൊറ്റക്ക് മയ്യത്ത് നിസ്കരിച്ചു അവസാനം ആ കബറിടത്തിലേക്ക് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താഴ്ത്തി ഖിയാമത്ത് നാൾ വരെ അവിടെ കിടന്ന് ലോകം കാണാൻ അള്ളാഹുവിന്റെ പ്രവാചകന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ സ്വർഗത്തിന്റെ ഗേഹം വിശുദ്ധമായ റൗളാ ശരീഫ് അള്ളാഹു അവിടെ ചെല്ലാനും സലാം പറയാനും നമുക്ക് ഭാഗ്യം തരട്ടെ അവിശുദ്ധ മണ്ണിൽ ചെന്ന് പുണ്യ നബിയോട് സലാം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ റസൂലുള്ളാഹിന്റെ തിരുശപ്പായത്തിൽ അള്ളാഹു നമ്മളെ കുടുംബത്തെ ഉൾപ്പെടുത്തി തരട്ടെ റസൂലുള്ളാഹിയുടെ വിശുദ്ധമായ കബറടം മണ്ണിട്ട് മൂടി അത് കഴിഞ്ഞിട്ടാണല്ലോ അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നപ്പോ ഫാത്തിമ ചോദിച്ചത് എന്റെ ഉപ്പാന്റെ നെഞ്ചത്ത് മണ്ണിടാൻ അലിയാനികൾക്ക് എങ്ങനെ തോന്നി എന്ന് എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ നെഞ്ഞിലേക്ക് മണ്ണിട്ട് വെക്കാൻ അലിയാരെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്ന് ഫാത്തിമ ബി ചോദിച്ചത് അതുകൊണ്ടാണ് അങ്ങനെ സൂറത്ത് വഫാത്തായി കഴിഞ്ഞു ഇനി ആര് ഖലീഫയാവണം അതാണ് ചർച്ച ആരാണ് ഖലീഫയാവേണ്ടത് നിങ്ങളെ വിചാരിക്കേണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വളരെ പെട്ടെന്ന് ഖലീഫയെ തെരഞ്ഞെടുത്തൊന്നും വിചാരിക്കണ്ട അൻസാരികളും മുഹാജിറുകളും ബനീ സഖീഫത്ത് സാദ് എന്ന് പറയുന്ന ഒരു ഗോത്ര വീട്ടിൽ യോഗം ചേർന്നു അടുത്ത ഖലീഫ ആര് എന്ന് നിശ്ചയിക്കാൻ വേണ്ടി രൂക്ഷമായ തർക്കമായിരുന്നു രൂക്ഷമായ തർക്കം അൻസാരികൾ പറഞ്ഞു അൻസാരികളെ ഖലീഫയാക്കണമെന്ന് മുഹാജിരികൾ പറഞ്ഞു മുഹാജിരികളെ ഖലീഫയാക്കണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പുണ്യനബിയോടൊപ്പം ദീൻ വിശ്വസിച്ചവരാണ് പുണ്യനബിയുടെ കൂടെ വന്നവരാണ് ഞങ്ങൾ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവരാണ് അധികാരം കൈയാളാൻ ഞങ്ങൾക്കും ഒരവസരമുണ്ട് അതുകൊണ്ട് ഖുറൈശികളായ മുഹാജിരികളുടെ കൂട്ടത്തിലുള്ളവർക്ക് അധികാരം നൽകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂപ്പരെ കുറിച്ചല്ല പറഞ്ഞത് അപ്പോഴാണ് സദസ്സിൽ നിന്ന് ഹുബ്ബാബിന് മുൻതർ റളിയല്ലാഹു അൻഹു അൻസാരി പ്രമുഖനായ ഹുബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അൻസാരികളെ അധികാരം നിങ്ങളുടെ കയ്യിലാണ് ഇപ്പോ മദീനത്താണ് നമ്മളുള്ളത് അതുകൊണ്ട് ആ അധികാരം അവർക്ക് വിട്ടുകൊടുക്കണ്ട അധികാര കയ്യാണ് നിങ്ങളാ നല്ലത് ഒന്നുകിൽ മുഹാജിരികൾക്ക് ഒരു നേതാവ് അൻസാരികൾക്ക് വേറെ നേതാവ് രണ്ട് ഖലീഫമാർ രാജ്യം ഭരിക്കട്ടെ എന്ന് അവിടെ നിന്ന് പ്രഖ്യാപിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചാടി ചെയ്തിട്ട് പറഞ്ഞു ഒരു ജനതക്ക് രണ്ട് നേതാക്കന്മാർ പാടില്ല ഒരു ജനതക്ക് രണ്ട് നേതാക്കന്മാരുണ്ടായാൽ അത് രണ്ടും തർക്കത്തിലേക്കും നാശത്തിലേക്കും ആകും അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം
രോഗവേളയിൽ ഇമാമത്ത് നിർത്തിയത് അബൂബക്കർ സിദ്ദീഖാണ്. അബൂബക്കർ ഉണ്ടായിരിക്കെ വേറൊരാൾക്ക് നേതാവാക്കാൻ കഴിയില്ല എന്നാണ് എന്റെ അഭിപ്രായം. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട, മുഹാജിരിങ്ങളിൽ പ്രമുഖർ നിങ്ങൾ രണ്ടുപേരാണ്. ആര്? ഒന്ന് ഉമർ ഇബ്നു ഖത്താബാണ്, മറ്റൊന്ന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആണ്. അതുകൊണ്ട് അബൂ ഉബൈദയോ ഉമറോ ഈ രണ്ടിൽ ഒരാളെ നിങ്ങൾ ഖലീഫയാക്കണം. ഇത് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റു. ഉമർ റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈ പിടിച്ചിട്ട് പറഞ്ഞു, അബൂബക്കർ ഉണ്ടായിരിക്കെ വേറെ നേതാവ് ഉണ്ടാക്കാൻ പാടില്ല, ഞാൻ അബൂബക്കറിന്റെ ബയ്യത്ത് ചെയ്യുന്നു എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉടനെ അബൂബൈദ റളിയല്ലാഹു അൻഹു അമീനുൽ ഉമ്മ ഈ സമുദായത്തിൽ വിശ്വസ്തനെന്ന് അല്ലാഹു നബി പറഞ്ഞ ഒരു മനുഷ്യനാണ്. ഒരാൾക്കും അബൂബൈദയെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാവൂല, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. ആ അബൂബൈദയും വന്ന് കൈപിടിച്ചു, ബയ്യത്ത് ചെയ്തു. അതോടെ പ്രശ്നം അവസാനിച്ചു. അൻസാരികളും മുഹാജിറുകളും ഒന്നടങ്കം കൂട്ടക്കൂട്ടമായി വന്ന് ബഹാറ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി അംഗീകരിച്ചു. ഖലീഫത്തു റസൂലില്ല എന്നാണ് സഹാബകൾ അബൂബക്കർ സിദ്ദീഖിനെ വിളിച്ചത്. അമീറുൽ മുഅ്മിനീൻ എന്നല്ല, ഖലീഫത്തു റസൂലില്ല, റസൂലില്ലാന്റെ പ്രതിനിധി എന്ന പേരിലാണ് അബൂബക്കർ സിദ്ദീഖ് ലോകത്തറിയപ്പെട്ടത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഖലീഫയായി. എന്നാൽ ആ ക്ഷേമൈശ്വര്യങ്ങൾ നീണ്ടു നിന്ന ഭരണമൊന്നും അധികം നീണ്ടു നിന്നില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ പോലെ തന്നെ ഈ ലോകം വിട്ട് വിട പറയാൻ പോവാണ്. ഈ ലോകം വിട്ട് വിട പറയാൻ പോകുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ സഹാബത്ത് ഒരു ആശയം വെച്ചു, നിങ്ങൾ ഒരാളെ നേതാവാക്കി തരണം അടുത്ത ഖലീഫയായിട്ട്, ഇനി ഒരു തർക്കം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഏകകണ്ഠമായിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ അതും ഒരു തർക്കത്തിലേക്ക് പോകുമല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. പനി പിടിച്ചിട്ട് കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷം അവതരിക്കപ്പെട്ട മനുഷ്യൻ, മൂപ്പർ ആദ്യം തന്റെ റൂമിലേക്ക് വിളിച്ചു. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദ്യം ചോദിച്ചു, അബ്ദുറഹ്മാൻ, ഞാൻ നിങ്ങളോട് ഒരാളെ കുറിച്ച് ഒരു അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾ സത്യസന്ധമായി മറുപടി പറയും. അനുഗ്രഹമേറിയ മുത്താണ് മുത്ത് റസൂലിൻ സഹചാരി, മുന്തിയ സൽഗുണ തേരാളി, ചിന്തയിൽ നന്മതൻ വീരാളി, ചതുർപുറമിൽ ബഹുപോരാളി. അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചു, ഖൗഫിന്റെ മറുപടി എന്താണ്? അറിയുക അല്ലാഹു വാസത്യം, അനുഗ്രഹമേറിയ മുത്താണ്. ഉസ്മാനും അതു തന്നെ പറഞ്ഞ അബൂബക്കറിനുള്ളിൽ കുളിരായി, ഉലകതിലെ പുതുവാർത്തയറിയിക്കാൻ അവരത കൽപ്പനയിടലായി. ഉസ്മാനും അതു തന്നെ പറഞ്ഞ അബൂബക്കറിനുള്ളിൽ കുളിരായി. പതിനിടയിൽ നമുക്ക് റളിയല്ലാഹു അൻഹുവിന്റെ ഷഹീദ് പറഞ്ഞു തീർക്കാനുണ്ട്. ചില സംഭവങ്ങൾ മാത്രം നമുക്ക് ഒന്ന് പരിചയപ്പെട്ടിട്ട് ഇൻഷാല്ലാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഷഹീദിലേക്ക് നമുക്ക്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബ്ദുറഹ്മാൻ, നിങ്ങൾക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പൊ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നത് അങ്ങല്ലേ, അല്ല എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചു. അന്നേരം പറഞ്ഞു, ഈ സമുദായത്തിൽ ഇനി ഒരു നേതാവാകാൻ ഉമർ റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റൊരാളില്ല എന്നാണ് എന്റെ അഭിപ്രായം. ശരി, നിങ്ങളൊന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ വിളിക്കുന്നു. മഹാനായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ഇതേ ചോദ്യം ചോദിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി വളരെ രസമുള്ള മറുപടിയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതത്തിനേക്കാൾ പരിശുദ്ധമാണ്, അദ്ദേഹത്തിന്റെ പരസ്യ ജീവിതത്തെക്കാൾ പരിശുദ്ധമാണ് രഹസ്യ ജീവിതം. അതൊരു വല്ലാത്ത മറുപടിയാണ്. അദ്ദേഹത്തിന്റെ പരസ്യമായ ജീവിതത്തെക്കാൾ പരിശുദ്ധമാണ് അയാളുടെ രഹസ്യ ജീവിതം. ഒരു മനുഷ്യൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി, അതിന്റെ അപ്പുറം വേറെ സർട്ടിഫിക്കറ്റ് വേണ്ട. കാരണം നമുക്കറിയാം ചില മനുഷ്യന്മാർ പുറമോടിയാണ്. റോ വെള്ളക്കൊപ്പായം തുണിയിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാല് ഓനെപ്പോലത്തെ ദുനിയാവിൽ മാന്യന്മാർ വരണ്ടാവില്ല. ആ അതേസമയം അയാളുടെ രഹസ്യ ജീവിതം വളരെ പോക്കായിരിക്കും. ഒരു പെണ്ണ് ഒരു ഭാര്യ ഭർത്താവിന് സർട്ടിഫിക്കറ്റ് ചെയ്താൽ സർട്ടിഫിക്കറ്റ് വേണ്ട. കാരണം ഒരു ഭർത്താവിന്റെ രഹസ്യ ജീവിതം കൃത്യമായി അറിയുന്ന ആളാരാണ്? പെണ്ണുങ്ങളാണ്. അപ്പൊ പെണ്ണുങ്ങൾ തന്റെ ഭർത്താവിനെ കുറിച്ച് ഒരു സർട്ടിഫിക്കറ്റ് തന്നാൽ പിന്നെ വേറെ സർട്ടിഫിക്കറ്റ് വേണ്ട, അത്ര ശുദ്ധായിരിക്കും. കാരണം ഭൂരിപക്ഷ ആൾക്കാരും എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടുതൽ പെട്ടതല്ല, ഈ പകൽമാന്യന്മാരെ നടക്കുന്ന ഭൂരിപക്ഷ ആൾക്കാരും ഉണ്ടല്ലോ. പകൽമാന്യന്മാരുടെ ടീമുണ്ട്, അത് വേറെ തന്നെ ഉണ്ട്. ആ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ട അങ്ങനെ ടീമുണ്ട്. അവർ ഭയങ്കര മാന്യം പറഞ്ഞു, പുറത്ത് ഭയങ്കര ഉഷാറായിരിക്കും, ആളെ കൂട്ടത്ത് കൂടാനും ആക്കാനും പിടിക്കാനും. പക്ഷെ രഹസ്യമായി ഓനെ പോലത്തെ തോന്നിയാസി ദുനിയാവിൽ ഉണ്ടാവില്ല.
അതാ ഞാൻ പറഞ്ഞത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കുറിച്ച് പറഞ്ഞത് ആ മനുഷ്യന്റെ പരസ്യ ജീവിതത്തേക്കാൾ പരിശുദ്ധമാണ് രഹസ്യ ജീവിതം അതിനപ്പുറം സർട്ടിഫിക്കറ്റ് വേണ്ട അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എങ്കിൽ ഉസ്മാൻ അടുത്ത ഖലീഫയായിട്ട് ഞാൻ ഉമറിനെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് എല്ലാവരോടും പറയണമെന്നു അങ്ങനെ മസ്ജിദ് നബവിയിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നു അവിടെ കൂടിയ മുഴുവൻ പേരോടും പറഞ്ഞു ദാ ഖലീഫത്ത് റസൂലില്ലാ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ഖലീഫത്ത് റസൂലില്ലാ എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് അടുത്ത ഖലീഫയായി ഉമർ ഫാറൂഖിനെ നിശ്ചയിച്ചിട്ടുണ്ട് അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകം വിട്ട് ഇവിടെ പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ച് ഖലീഫ സ്ഥാനം കൈമാറി ഭരിക്കേണ്ടത് പറഞ്ഞു കൊടുത്ത് എല്ലാം പറഞ്ഞ് റെഡിയാക്കി എന്നിട്ട് വഫാത്തായപ്പോ ആ കർമ്മം ഏറ്റെടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശേഷിച്ച മരണാനന്തര കർമ്മങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തു അത് കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഒരു എതിർപ്പുമില്ലാതെ ഇസ്ലാമിക ലോകത്തിന്റെ വിപ്ലവ നായകനായി മാറി രണ്ടാം ഖലീഫയായി ഉമർ റളിയല്ലാഹു അൻഹു അധികാരം കണ്ടാൽ കോതിക്കുന്ന ഭരണം നാട്ടിനായി തന്നല്ലോ സത്യത്തിലൂന്നിയ ചെങ്കോലേന്തി ഭരിച്ചല്ലോ സത്യവിരോധികൾ ആകെ കൂടി ഇസ്ലാമിക റിപ്പബ്ലിക്കിലെ രണ്ടാം ഖലീഫയായി മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തോടെ കുറ്റവാളികൾ പേടിച്ചു പറച്ചു കുറ്റവാളികൾക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത് കഴിഞ്ഞു സത്യത്തിൽ കുറ്റവാളികൾക്ക് ഒരു വല്ലാത്ത പേടി സ്വപ്നമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് അധികാരം നേടിയപ്പോ ഭരണപരിഷ്കാരങ്ങൾ രാജ്യത്ത് നടപ്പിൽ വരുമ്പോ ആദ്യം കുടുംബക്കാരെ വിളിക്കും ആദ്യം കുടുംബക്കാരെ വിളിക്കാം കുടുംബക്കാരെ വിളിച്ചിട്ട് അവരോട് പറയും കഴുകന്മാർ ശബത്തിലേക്ക് എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയാണ് ജനങ്ങൾ ഭരണാധികാരിയിലേക്ക് അവരുടെ കുടുംബത്തിലേക്കും നോക്കുക അതുകൊണ്ട് ഞാൻ പുതിയ ഒരു ഭരണപരിഷ്കാരം നടപ്പിൽ വരുത്തുമ്പോൾ അത് ആദ്യം അംഗീകരിക്കേണ്ടത് എന്റെ കുടുംബക്കാരാണ് അത് തെറ്റിച്ചാൽ നാട്ടുകാർക്ക് ഒരടിയാണ് ഞാൻ കൊടുക്കുന്നതെങ്കിൽ എന്റെ കുടുംബക്കാരെ നിങ്ങൾക്ക് ഞാൻ രണ്ടടി തരും നാട്ടുകാർക്ക് എത്രയാണോ കൊടുക്കുന്നത് അതിന്റെ നേരെ ഡബിളാണ് ആർക്ക് കിട്ടുക കുടുംബക്കാർക്ക് കിട്ടുക നിങ്ങൾ ചിന്തിച്ചാൽ ഭരണാധികാരിയുടെ ആ ബുദ്ധിങ്ങൾ ചിന്തിച്ചു നോക്കുക ഈ കാലഘട്ടത്തിന്റെ ഭരണാധികാരികളെയും ഉമർ ഫാറൂഖിനെയും താരതമ്യപ്പെടുത്തി നോക്കാനാണ് ഞാനിത് പറഞ്ഞത് കുടുംബക്കാരോട് പറയും നാട്ടുകാർക്ക് ശിക്ഷ കൊടുക്കുന്നതിന്റെ നേരെ ഇരട്ടി നിങ്ങൾക്ക് ഞാൻ തരും എന്തിന് അത് തെറ്റിച്ച നാട്ടുകാർക്ക് ഒരടി നിങ്ങൾക്ക് രണ്ടടി നാട്ടുകാർക്ക് രണ്ടടി നിങ്ങൾക്ക് നാലടി എത്രയാണ് ഊർക്ക് കൊടുക്കുന്നത് നേരെ ഡബിൾ നിങ്ങൾക്ക് കിട്ടും എന്നാൽ ഈ കാലത്തെ ഭരണാധികാരികളോ എന്ത് തമ്മാടുത്തരോ കുടുംബക്കാർക്ക് ചെയ്യാം ഒരു പ്രശ്നം ഉണ്ടാവില്ല എല്ലായിടത്തും ഫോൺ വിളിച്ച് റെഡിയായിക്കോളും ആ ബാക്കിയില്ല പാവങ്ങൾക്ക് അടി കുടുംബക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല ഭരണാധികാരികൾ അങ്ങനെയാണ് സത്യസന്ധമായ ഭരണാധികാരികളുണ്ട് എല്ലാവരും എല്ലാം പറയുന്നത് അപ്പൊ കുടുംബക്കാരെ പിടിച്ചിട്ട് ഇത് പറയുമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു അതുകൊണ്ട് തന്നെ ഒരു നിയമം മദീനയിൽ വന്നാൽ കുടുംബക്കാരാണ് ആദ്യം പേടിച്ചു പറക്കുക കാരണം ഇതെന്താ ചെയ്യേണ്ടത് തിരിയില്ല തെറ്റിപ്പോയാൽ നല്ലോണം കിട്ടും ഖലീഫയുടെ അടുക്കൽ നിന്ന് അത് ഉപ്പയാണ് മോനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അതാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ഓടായിരുന്നു നട്ടുചവയിൽ ഒരേ ഓട്ടാണ് അപ്പൊ അലി റളിയല്ലാഹു അൻഹു പണിയെടുത്തിട്ട് ഇങ്ങനെ വരാണ് ഉമർ റളിയല്ലാഹു അൻഹു ഓട്ടം കണ്ടപ്പോ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചു അല്ല അമീർ മുഅ്മിനീൻ എവിടെ അമീർ മുഅ്മിനീൻ മൂപ്പരാ പേരിട്ടത് ആര് ഉമർ റളിയല്ലാഹു അൻഹു പേരിട്ടതാണ് കാരണം ഞാൻ പറഞ്ഞല്ലോ അബൂബക്കർ സിദ്ദീഖിനെ ഖലീഫത്ത് റസൂലില്ലാന്ന വിളിച്ചത് റസൂലിന്റെ പ്രതിനിധി ഉമർ റളിയല്ലാഹുവിന്റെ ഖലീഫ സ്ഥാനം ഏറ്റെടുത്തപ്പോഴും ജനങ്ങൾ വിളിച്ച എന്താ ഖലീഫത്തു റസൂലില്ലാന്ന റസൂലിന്റെ പ്രതിനിധിയുടെ പ്രതിനിധി അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു ഇതിപ്പോ ഞാനായതുകൊണ്ട് തരക്കേടില്ല രണ്ടാളായതുകൊണ്ട് അപ്പറി വിളിക്കാം ഒരു പത്താമത്തെ ആളെ എന്താ വിളിക്ക ഖലീഫത്തു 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 റസൂലില്ല ഭരണാധികാരിന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുന്നതിനേക്കാൾ കൂടുതൽ ആരെ പേര് വിളിക്കണോ സമയം വേണോ ആ അപ്പൊ അതുകൊണ്ട് എന്താക്കി മൂപ്പര അതായിട്ട് മാറ്റി എന്നിട്ട് പറഞ്ഞു ജനങ്ങൾക്ക് പൊതുവെ വിളിക്കാൻ ഒറ്റ നാമം മതി അമീറുൽ മുഅ്മിനീൻ വിശ്വാസികളുടെ നേതാവ് അതാണ് ഏറ്റവും നല്ല പേര് അമീറുൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളുടെ നേതാവ് അതാണ് പിന്നെ ചരിത്രത്തിൽ എല്ലാവരും അങ്ങനെ വിളിച്ചത് അമീറുൽ മുഅ്മിനീൻ അമീറുൽ മുഅ്മിനീൻ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫ സ്ഥാനം ഏറ്റെടുത്ത് സുശക്തമായ അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് ഇന്ത്യ മഹാരാജ്യത്തിന് ഖലീഫ ഉമറിന്റെ ഭരണം കിട്ടണം കാരണം അത്ര മാത്രം സൂക്ഷ്മത പുലർത്തിയ ഭരണമായിരുന്നു
അപ്പൊ അലി റളിയല്ലാഹു അൻഹു ഓടി വരുമ്പോ ചോദിച്ചു, അല്ല അമീർ മുഅ്മിനീ എങ്ങട്ടാ ഓടുന്നു വെച്ചു. അന്നേരം പറഞ്ഞു, ബൈത്തുൽ മാലിൽ നിന്നൊരൊട്ടകമ്മതിന്റെ കയറ് പൊട്ടിച്ചിട്ട് ഓടിയിട്ടുണ്ട്, അതിനെ പിടിക്കാനാ ഞാനോട് അന്വേഷിച്ചോടാണ് പറഞ്ഞു. ബൈത്തുൽ മാലിലെ ഒരൊട്ടകം ഉണ്ടല്ലോ, അത് കയറ് പൊട്ടിച്ചോടി, അതിനെ പിടിക്കാനാണ് ഞാൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പ അലി റളിയല്ലാഹു പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഒരു മാതൃക ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ശേഷം വരുന്ന ഭരണാധികാരികൾ കുടുങ്ങിപ്പോകുമല്ലോ എന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ഭരണാധികാരികൾ കുടുങ്ങുന്ന എനിക്ക് പ്രശ്നമല്ല അലി, എന്റെ പ്രശ്നം എന്താണെന്നറിയോ, അള്ളാന്റെ മുന്നിൽ ഈ ഒട്ടകത്തെ കുറിച്ച് ഞാൻ എന്താ പറയാന്ന, റബ്ബിന്റെ മുന്നിൽ ഈ ഒട്ടകത്തെ കുറിച്ച് ഞാൻ എന്ത് പറയുമെന്ന പേടിയില്ല ഞാൻ ഈ ഒട്ടകത്തെ തിരക്കി നടക്കുന്നത്. അത് കിട്ടാണ്ട് ഉറക്കൂല്ല, ഞാൻ ഉറങ്ങുകയും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ പറഞ്ഞു ഞാൻ ഉറങ്ങലില്ല, ഉറങ്ങലില്ല. രാത്രി ഉറങ്ങിയാൽ ഞാൻ എന്റെ ശരീരത്തെ നഷ്ടപ്പെടുത്തി, പകൽ ഉറങ്ങിയാൽ ഞാൻ എന്റെ പ്രജകളോടുള്ള ബാധ്യത നഷ്ടപ്പെടുത്തി. ഈ നഷ്ടപ്പെടുത്തുക എന്നതിന്റെ ഇടയിലാണ് ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അള്ളാഹുവിനോട് എനിക്ക് മറുപടി അറിയാൻ ഉണ്ടാവില്ല എന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹു രാത്രി ഉറങ്ങാറില്ല, രാത്രി ഉറങ്ങൂല, പകലും ഉറങ്ങൂല. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, രാത്രി ഉറങ്ങൂല. അതുകൊണ്ടാണ് ഉമർ അള്ളാഹുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ രാത്രി സംഭവിച്ചത് കാണാം. എന്തുകൊണ്ടാണെന്നറിയോ, വേഷം മാറി നടക്കുമായിരുന്നു ഉമർ അള്ളാഹുവിന്, ഇങ്ങനെ നടക്കുമായിരുന്നു. ഒരിക്കലും ഇങ്ങനെ നടക്കുമ്പോഴാണ് കുറെ നാടോടികളുണ്ടല്ലോ, എവിടുന്നോ വന്ന ടീം, ആ ടീം ഇങ്ങനെ എവിടുന്നോ വന്നിട്ട് അവിടെ താമസിച്ച ചേരി പ്രദേശത്ത് താമസിച്ച കുറെ ടീം, അവിടെ ഭയങ്കര കുട്ടികളെ വരച്ചത്, ചെറിയ കുട്ടികൾ, ഒരു കുറെ കുട്ടികൾ ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ കരയുന്നു. ഉമർ അള്ളാഹു രാത്രി ഇങ്ങനെ നടന്ന് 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 പോയി. അപ്പൊ കരച്ചലോട് കരച്ചലിന്നെ ഉമർ അള്ളാഹുവിനെ അടുത്ത് നോക്കുമ്പോ പെണ്ണുങ്ങളെല്ലാം കരയുന്ന കുട്ടിക്ക് ഇങ്ങനെ അടിച്ചിട്ട് പാട്ട് പാടി കൊടുക്കാന്നല്ലാണ്ട് ഈ ചെറിയ കുഞ്ഞുമക്കൾക്ക് മുല കൊടുക്കുന്നില്ല. മുല ചെറിയ കുട്ടികൾക്ക് മുല കൊടുക്കണ്ടേ, പാല് കൊടുക്കണ്ടേ, എന്നാലും കുട്ടികളെ കരച്ചലെടുത്ത. അപ്പൊ ഇത് പാല് കൊടുക്കണില്ല, പെണ്ണുങ്ങളൊന്നും പാല് കൊടുക്കണില്ല. നമ്മൾ ഈ കാലത്തെ പെണ്ണുങ്ങൾ അതേ സ്വഭാവം, ഇപ്പം പെണ്ണുങ്ങൾ കൊടുക്കലില്ല, വല്ല കുപ്പി പാല് മിൽമ കുപ്പിയെല്ലാം കയറ്റിയിട്ട് ഇങ്ങനെ അണ്ണാക്കിൽ താക്കലാണ്. കുട്ടികൾ ഇങ്ങനെ റീചാർജ് ചെയ്ത് കിടക്കും, ഞാം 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 ഞാൻ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അവുമതി, എന്നാ പണ്ടതൊന്നും ഇല്ലല്ലോ. അപ്പൊ കുട്ടിയൊക്കെ മുല കൊടുക്കണില്ല. ഉമർ അള്ളാഹുവിന് സങ്കടമായിട്ട് പോയി ചോദിച്ച്, അല്ല പെണ്ണുങ്ങൾ നിങ്ങൾ എന്ത് ദ്രോഹ ചെയ്യുന്നത്, നിങ്ങൾ ആ ചെറിയ പൊന്നു മക്കൾക്ക് മുല കൊടുക്കാതെ നിങ്ങൾ വെറുതെ അങ്ങനെ കരയിച്ചു വിടാണോന്ന്. അപ്പൊ പെണ്ണുങ്ങളെല്ലാം കൂടെ ഒന്നടങ്കം പറഞ്ഞു, ഏ മനുഷ്യ നിങ്ങൾക്ക് അതേ അറിയില്ല, എന്ത് ഈ നാട്ടിലെ അമീർ മുഅ്മിനീൻ ഉമർ ഖത്താബ് അയാൾ എന്ത് സാധന എന്നാ, എന്ത് മുല കുടിക്കുന്ന കുട്ടിയൊക്കെ റേഷനരി തരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് മുല കുടിക്കുന്ന കുട്ടികൾക്ക് റേഷനരിയില്ല, മുല കുടി നിർത്തിയ കുട്ടികൾക്ക് റേഷനരിയുള്ളൂ എന്ന് ഉമർ ഫാറൂഖ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ കുട്ടിക്ക് മുല കൊടുക്കാണ്ടിരിക്കുന്നത്, മുല കുടി മാറ്റിയത്, മുല കുടി മാറ്റിയത്. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാണ്ടിരിക്കുന്ന എന്തിനാണെന്നറിയോ, ഞങ്ങളെ കുട്ടികൾക്ക് റേഷനരി കിട്ടാൻ വേണ്ടിയാണ്, മുല കുടിക്കുന്ന കുട്ടികൾക്ക് റേഷനരി കിട്ടൂല എന്ന് അമീർ മുഅ്മിനീൻ ഉമർ ഫാറൂഖിന്റെ പ്രഖ്യാപനം. മനുഷ്യ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് കുട്ടികളൊന്നും ഇല്ലേ ചോദിച്ച്, ആരോട്? ഉമർ അള്ളാഹുവിനോട്. ഉമർ അള്ളാഹുവിനെ തിരിഞ്ഞങ്ങ് നിന്ന് തിരിഞ്ഞു നിന്ന് ഇവരെ മൂത്ത് നോക്കിയില്ല, അങ്ങോട്ട് നോക്കിയില്ല, തിരിഞ്ഞു നിന്നിട്ട് ഒറ്റ കരച്ചിലിട്ട് കരഞ്ഞു കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലാ കുഞ്ഞുമക്കളുടെ റേഷനരി മുട്ടിച്ചോനാണ് ഈ ഖത്താബിന്റെ മകൻ ഉമറെന്ന് ലോകം പറഞ്ഞാൽ ഉമർ തെറ്റുകാരനാവൂല. ഇവിടെ ചോനെ ഉമർ അള്ളാഹുവിനെ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളെ കുട്ടികൾക്കൊക്കെ റേഷനരി തരാൻ വേണ്ടി ഞാൻ ഉമറിനോട് പറയാം. ഉമറോട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ കുട്ടിക്ക് മുല കുടിച്ചാലും റേഷനരി ഉണ്ടെന്ന് ഉമറിനോട് ഞാൻ പറയാ. അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു, ഏ മനുഷ്യ നിങ്ങൾ പറയുന്ന സാധനം അല്ല ഉമർ, ഒരു വല്ലാത്ത സാധന, അതൊരു ഭയങ്കര സാധനമാണ്, അത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞാലൊന്നും കേൾക്കൂലാർന്നു. അപ്പൊ പറഞ്ഞു, നീതി എവിടെയുണ്ടോ ആ നീതി കേൾക്കാൻ ഉമർ ഖത്താബ് തയ്യാറാണ്. നിങ്ങൾ എല്ലാരും നാളെ ഉമറിന്റെ വീട്ടിലേക്ക് പോ, ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ അവിടെ ഉണ്ടാവും, നിങ്ങൾ ഉമറിന്റെ വീട്ടിലേക്ക് പോ, നമുക്കൊന്ന് പറഞ്ഞു നോക്കാറ്. അങ്ങനെ പിറ്റേന്ന് പെണ്ണുങ്ങൾ കുട്ടികളെ മക്കളെ തൊക്കിലിരിക്കിട്ട് പോയി ഉമർദാന്റെ പുരയിലേക്ക്. അപ്പൊ ഉമർദാന് മുച്ചത്ത് ഇങ്ങനെ പണിയെടുക്കാണ്, മുച്ചത്ത് പണിയെടുക്ക, ആര് ഖലീഫ പണിയെടുക്ക, ഈത്തപ്പന മരത്തിനെ കൊത്തുക. അപ്പൊ പെണ്ണുങ്ങൾ പോയി ചോദിച്ചു, ഏ മനുഷ്യ നിങ്ങൾ ഇന്നലെ രാത്രി പറഞ്ഞിട്ട് നമ്മൾ വന്നേ, അമീർ മുഅ്മിനീൻ ഉമറിനൊന്ന് വിളിക്ക്. അപ്പോ തന്റെ കയ്യിലുള്ള തലയിൽ ഇങ്ങനെ ഒരു തുവാല കെട്ടിയിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഇങ്ങനെ മുഖമൊക്കെ തോർത്തിനാ, വേർപ്പൊക്കെ തോർത്തിയിട്ട് അവിടെ വന്നിരുന്ന് കോലായിരുന്നിട്ട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ പറയുന്ന ഖത്താബിന്റെ മകൻ ഉമർ ഞാനാണ്. അതിനൊക്കെ വിശ്വാസമായില്ല, അവര് ചിരിച്ചോണ്ട് പറഞ്ഞ്, ഏ പണിക്കാരാ ഞങ്ങൾ നിങ്ങളോടല്ല പറഞ്ഞത്, നിങ്ങളെ നേതാവിനെ വിളിക്ക്. അപ്പൊ പറഞ്ഞു, ഇവിടെ നേതാവും ഒരാളാണ്, തൊഴിലാളിയും ഒരാളാണ്, അനുയായികളും ഒരാളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് മാത്രമല്ല എല്ലാ മുല കുടിക്കുന്ന അറേബ്യയുടെ മക്കൾക്കും ഇനി റേഷനരി നിർത്തൂല ഉമർ, എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ മുല കുടി നിർത്തണ്ട, അവര് ആവശ്യമുള്ളത്ര 2 വയസ്സ് വരെ കുടിക്കുന്നത് കുടിക്കട്ടെ എന്ന് മഹാനായ ഉമർ ഫാറൂഖ്.
സഞ്ചരിക്കുന്ന മഹാനായ ഒരു മനുഷ്യൻ മഹാനായ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടും അറിഞ്ഞിട്ടുമുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ആ സംഭവങ്ങളിലേക്കൊന്നും കടക്കണില്ല. ആ സംഭവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ചത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കൊണ്ട് ലോകത്ത് സത്യസന്ധമായ ഭരണം നടത്തി. കാലം കുറച്ച് മുന്നോട്ട് പോയി. അവസാനം ഒരിക്കൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞു, നമുക്കൊന്ന് ഹജ്ജിന് പോകണമെന്ന്. ഹജ്ജിന് പോകണം. ഹജ്ജിന് പോകാനുള്ള തയ്യാറെടുപ്പിലായി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട സഹാബികളെയും കൊണ്ട് അനുയായികളെയും കൊണ്ട് ഹജ്ജിന് പുറപ്പെട്ടു. ഹജ്ജ് മക്കയിൽ വന്ന് ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കാര്യം ചെയ്തു. വിശാലമായ മണൽപ്പരപ്പിൽ തന്റെ കയ്യിലുള്ള ഷാളെടുത്ത് വിരിച്ചു. ഷാള് വിരിച്ചു. ആ ഷാളിൽ മലർന്ന് കിടന്നിട്ട് മാനത്തേക്ക് നോക്കിയിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹ് ഉമറിന് വയസ്സ് കുറച്ചായല്ലോ വടച്ചോനെ. പ്രായമേറിയായി എന്റെ കാലവും കഴിഞ്ഞു. പാപി എന്റെ കാര്യമെന്താണെന്നതാരറിഞ്ഞു. പ്രാർത്ഥന നീരദനാണ് റാഹിമേ നീ കേൾക്ക്. ഉത്തമമാണെങ്കിലെന്റെ റൂഹിനെ പീഡിക്ക്. രക്തസാക്ഷിയാകണം ആ ഭാഗ്യം എന്നിലേത്തിടേണം. മുത്തുദൂതരെ മുന്നിൽ വേണം ദുഃഖമെന്നിൽ തീർത്തിടേണം. റാസിഖായ അല്ലാ ഗുണമേറ്റണേ നീ അല്ലാ. പ്രായമേറിയായി എന്റെ കാലവും കഴിഞ്ഞു. പാപി എന്റെ കാര്യമെന്താണെന്നതാരറിഞ്ഞു. പ്രാർത്ഥന നീരദനാണ് റാഹിമേ നീ കേൾക്ക്. ഉത്തമമാണെങ്കിലെന്റെ റൂഹിനെ പീഡിക്ക്. ആ മണൽപ്പരപ്പിൽ വെച്ച് മലർന്നു കിടന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, ഉമറിന് പ്രായം ഏറിയല്ലോ പടച്ചോനെ. അള്ളാഹുന്റെ നബിയും അബൂബക്കർ സിദ്ദീഖും ലോകം വിട്ട് വിടപറഞ്ഞ പ്രായത്തിലേക്ക് ഉമറും അടുക്കാൻ പോകല്ലേ. അതുകൊണ്ട് അള്ളാഹ് നിന്റെ റിലയ പോലെ എന്റെ ജീവിതത്തിൽ നീ പ്രവർത്തിക്കണം പടച്ചോനെ എന്ന് ദുആ ചെയ്തു. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട് പടച്ചോനെ. എന്റെ മരണം പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങുന്ന മണ്ണിലാവണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അല്ലാ മദീനയുടെ പുറത്ത് വെച്ച് നീ എന്നെ മരിപ്പിക്കല്ല പടച്ചോനെ, മദീനക്കുള്ളിൽ വെച്ച് നീ എന്നെ റൂഹിനെ പിടിക്കണേ എന്ന് പറഞ്ഞു. അള്ളാഹു നമുക്കും ആ സൗഭാഗ്യം എത്തിച്ചു തരട്ടെ. മദീനത്തുനിന്ന് ഒരാൾ മരിച്ചാൽ അവൻ നരകത്ത് കടക്കൂല എന്നൊരു ഹദീസുണ്ട്. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോ മദീനയിൽ വെച്ച് എനിക്ക് മരിക്കണം പടച്ചോനെ. മദീനയുടെ പുറത്ത് നീ എന്നെ കൊണ്ടുപോയി മരിപ്പിക്കരുത്. എന്നിട്ട് ചാടി എന്നിട്ട് സംഘത്തോട് പറഞ്ഞു, വാ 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 വാ, നമുക്ക് പെട്ടെന്ന് പുറപ്പെടാന്ന് പറഞ്ഞു. പെട്ടെന്ന് പുറപ്പെടാൻ ആ സംഘത്തിനോട് ഒരു കണക്ക് ചോദിച്ചു. മറുതിയതാവ് ഈ ഹജ്ജ് യാത്രയിൽ ആയിരക്കണക്കിന് മച്ചന്മാരുടെ കൂടെ ഈ ഹജ്ജ് യാത്രയിൽ ബൈത്തുൽ മാലിന്ന് പൈസ എടുത്തിട്ട് വന്ന എത്ര പൈസ ചെലവായി ചോദിച്ചു. ഇപ്പൊ കണക്കെഴുത്തുകാരൻ കണക്കെല്ലാം കൂടി പറഞ്ഞു, 15 ദിർഹം ചെലവായിട്ടുണ്ട് പറഞ്ഞു. എത്ര? 15 ദിർഹം ചെലവായി. ഈ ഈ ആയിരക്കണക്കിന് മനുഷ്യന്മാർ മക്കത്ത് പോയി ഹജ്ജ് ചെയ്ത് തിരിച്ച് മദീനയിലേക്ക് വരുമ്പോ ആകെ ബൈത്തുൽ മാൽ ചെലവ് 15 ദിർഹമാണ്. അപ്പൊ ഉമറല്ലാഹുവിന് പറഞ്ഞു, അത് കുറച്ച് കൂടിപ്പോയി. അതും കുറച്ച് 15 ദിർഹം കൂടിപ്പോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നത്തെ ഹജ്ജ് ഉംറക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങള് ഞാൻ കൂടുതലൊന്നും പറയണില്ല. ആ എല്ലാം തോന്നിയ പോലെയാ ഇപ്പൊ. അപ്പോ ആ അതും കുറച്ച് കൂടി എന്ന് പറഞ്ഞു. പക്ഷെ ഈ ദുആ കഴിഞ്ഞ ഉമറല്ലാഹുവിന് പറഞ്ഞു, ഇനി താമസമില്ലട്ടാ, പെട്ടെന്ന് മദീനത്തെത്തണം. പിന്നെ വേജാറായി, ദ്വാരത്തിട്ടുണ്ട് പടച്ചവനോട് മദീനത്തെന്ന് മരിപ്പിക്കണോന്ന്. അതുകൊണ്ട് ഇനി പെട്ടെന്ന് മദീനത്തെത്തണം. അതുകൊണ്ട് എല്ലാവരും വേം വിട്ടവർ അങ്ങനെ മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോ ഉമറല്ലാഹുവിന് പിന്നെ എപ്പോഴും ഉമറല്ലാഹുവിന് മദീനയുടെ പുറത്ത് പോകുമ്പോ മദീനയുടെ പുറത്തേക്ക് പോകും ഉമറല്ലാഹുവിന് ദ്വാരക്കും, പടച്ചവനെ എന്നെ മദീനത്തിന് മരിപ്പിക്കണേ അല്ലാന്ന്. കാരണം മദീനയുടെ പുറത്ത് പോകുമ്പോ ദ്വാരക്കും, കാരണം മദീനയുടെ പുറത്ത് മരിച്ചാല് ഉമറല്ലാഹുവിന് ഇഷ്ടമല്ലത്. ഉമറല്ലാഹുവിന് ഇഷ്ടം എന്താ? മദീനയുടെ അകത്ത് വെച്ച് മരിക്കണം. സൂറത്ത് മരിച്ച സ്ഥലം അവിടെ അവിടുന്ന് മരിക്കണം എന്നാ. അതുകൊണ്ട് മദീനയുടെ പുറത്ത് എപ്പ പോകുന്നോ ദ്വാജി. അങ്ങനെ ഭരണം നടത്തുന്ന ഉമറ റളിയല്ലാഹു അൻഹു ഒരു സംഭവം കൂടി ഞാൻ പറഞ്ഞിട്ട് ഉമറല്ലാഹുവിന്റെ വഫാത്തിലേക്ക് കടക്കാൻ പറ്റും. ഷഹീദിലേക്ക് ഹിജ്റ 18 മദീന ഏറ്റവും കൂടുതൽ ക്ഷാമം പിടിച്ചത്. ചരിത്രത്തിൽ റമാദ എന്ന് അടയാളപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. മദീനയിൽ ഭക്ഷണ ധാന്യങ്ങളൊക്കെ പോയി. മഴ പെയ്യാത്തത് കൊണ്ട് ഈത്തപ്പന മരങ്ങൾ പോലും ഉണങ്ങി. മദീനത്തുകാർ മുഴുവൻ പട്ടിണി. മാസങ്ങളോളം പട്ടിണി കിടന്ന് തടർന്നു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ അനുയായികൾ.
വിവരം ഓരോ സ്റ്റേറ്റുകളിലേക്ക് മറിച്ചു, ഈജിപ്തിലേക്ക്, സിറിയയിലേക്കൊക്കെ. അവരൊക്കെ ടൺ കണക്കിന് ഭക്ഷണവും ധാന്യവും മദീനയിലേക്ക് കൊടുത്തയച്ചു. മദീനയിൽ വരുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു, ജനങ്ങളൊക്കെ അങ്ങനെ പട്ടിണിയിലാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഈ സംഘം എത്തുമ്പോ അനുയായികളെയും കൂട്ടിയിട്ട് ഇത് വിതരണം നടത്തും. എന്ന് പറഞ്ഞാൽ അനുയായികളോട് അവിടെ കൊണ്ടുകൊടുക്കുന്നത്, അവിടെ നീ ഗോതമ്പ് എത്തിക്കുന്ന പറഞ്ഞാൽ അയാൾ ഗോതമ്പ് എടുത്തിട്ട് പോകുമ്പോൾ നെയ്യുമായിട്ട് ഉമർന്നാലും ബേക്കലോടും, എന്നിട്ട് അവിടെ കൊണ്ടുകൊടുക്കും. അയാൾ തിരിച്ചതിന് മുമ്പ് ഇവിടെ വന്നിട്ട് അടുത്ത തൊടുത്ത് ഉമർന്നാലും അടുത്ത വീട്ടിലേക്ക് കൊടുക്കും. ഇതാരാണെന്നറിയോ? ഖലീഫയാണ്. ഇലാഹിന്റെ പരീക്ഷണ കഥയും കേമം ഇതാ ചൊല്ലാം മദീനയിൽ പിടിപെട്ട ക്ഷാമം ഇലാഹിന്റെ പരീക്ഷണ കഥയും കേമം മണൽ കാട്ടിലായിരങ്ങൾ മരിച്ചെന്ന് വീണു മനുഷ്യനി വരുതിയിൽ മഹാരോഗം വാണു ഇതാ ചൊല്ലാം മദീനയിൽ പിടിപെട്ട ക്ഷാമം ഇലാഹിന്റെ പരീക്ഷണ കഥയൊന്ന് കേമം. അങ്ങനെ മദീനത്ത് കൊണ്ടുവരപ്പെട്ട സകല സമ്പത്തും മദീനത്തുകാരുടെ വീട്ടിലേക്ക് എത്തിച്ചു. എന്നിട്ട് പള്ളിയിൽ വന്ന് തളർന്നിങ്ങനെ ഇരുന്നു. തളർന്നിരുന്നപ്പോ തന്റെ അടിമയെ വിളിച്ചു, അടിമനെ വിളിച്ചു. അടിമ ഓടി വന്നു അമീർ മൊമലീൻ എന്താന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഈ മദീനത്തുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന കൂട്ടത്തില് എന്റെ പുരകാര്യം മറന്നുപോയി, എന്റെ വീട്ടിന്റെ കാര്യം ഞാൻ മറന്നുപോയി. എന്റെ അടിമയെ 3 ദിവസമായി ഞാൻ എന്റെ പുരയിൽ പോകാത്ത, ഈ മദീനത്തുകാർക്ക് 3 ദിവസമായി ഞാൻ ഭക്ഷണം വിതരണം നടത്തും, എന്റെ വീട്ടിലെ കുഞ്ഞുമക്കൾ കാത്തുനിൽക്കുന്നുണ്ട്, ആ ഉപ്പ ഇപ്പൊ വരും. അതുകൊണ്ട് എന്തെങ്കിലും ബാക്കിയുണ്ടോ? കേൾക്കണേ കാര്യം ഓർത്തതില്ല ഇത്ര നാളും പട്ടിണി നിവേദ്യം കാത്തിരിക്കയാവുമെന്നെ കുഞ്ഞുമക്കൾ പോലും കാണുകില്ല ഭക്ഷണത്തിൽ അംശലേശം പോലും. അതെ, യർഫ നീ ഒന്ന് വീട്ടിലേക്ക് പോ, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ എന്ന് വെച്ചു, എന്തെങ്കിലും ഇവിടെ ബാക്കിയുണ്ടോ. അപ്പൊ യർഫ പോയി നോക്കിയിട്ട് വന്നിട്ട് ഒരു ഒരു സഞ്ചി ഇങ്ങനെ തൂക്കിയിട്ട് പറഞ്ഞു, ഇത് ഇനി ബാക്കിയുണ്ട് പറഞ്ഞു. ഇത് ഇത് എന്ന് പറഞ്ഞാല് ആകെ ഒരു കുറച്ചൊരു പെട്ടി ഗോതമ്പ് ബാക്കിയുണ്ട്. ഇതേ ഇനി ബാക്കിയുള്ള ബാക്കിയൊക്കെ കൊടുത്തു തീർന്നു. ഞാൻ അത് കൊണ്ടുവരും എന്റെ പുരയെ കൊടുക്കുക. അപ്പോ അബ്ദുല്ലാഹി ഇബ്നു റള്ളാൻ പറയാണ്, പുരയില് പട്ടിണിയായിരുന്നു, വിശന്ന് പൊരിഞ്ഞിട്ട ഞങ്ങളെ അവസ്ഥ. മദീനത്തെ ജനങ്ങൾക്കൊക്കെ ഉപ്പങ്ങനെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഗോതമ്പും നെയ്യൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ കാത്തിരുന്നു. ഉപ്പ എന്തായാലും ഒരു മക്കളെ മറന്നൂലല്ലോ, ഉപ്പ മക്കളെ മറക്കൂലല്ലോ, എന്തായാലും ഉപ്പ കൊടുത്തേക്കുമല്ലോ, കൊടുത്തേക്കല്ലോ പ്രതീക്ഷിച്ച് രാത്രി വരെ ഞങ്ങൾ കാത്തിരിക്കും. രാത്രി ആയാല് വിശന്നിട്ട് ഞങ്ങൾ കിടന്നുറക്കും. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഉമ്മാന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഉമ്മ ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞോണ്ട് പറയും, സാറില്ല മക്കളെ, ഉപ്പ ജനങ്ങളെ കാര്യം നോക്കുമ്പോ മറന്നു പോയതാ, ഇന്ന് വരുമെന്ന്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. 3-ാമത്തെ ദിവസം വൈകുന്നേരം യർഫ വരുന്നുണ്ട്. നമ്മൾ അടിമയാണ്. യർഫ വരുമ്പോ ഞാൻ ഉമ്മാന്റെ അടുക്കൽ ഓടിപ്പോയിട്ട് പറഞ്ഞു, ഉമ്മ യർഫ വരുന്നുണ്ട്, എന്തോ സാധനം കൊണ്ടുവരുന്നുണ്ട്, പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയിട്ട് തിന്നണം എന്ന് പറഞ്ഞു. ആകാംക്ഷയോടെ കാത്തിരിക്കാണ്. യർഫ ആകെ കൊണ്ടുവന്നത് ഒരു പിടി ഗോതമ്പായിരുന്നു. ആ ഗോതമ്പ് ഉമ്മാന്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അമീർ മൊമിനി തന്നയച്ചതാണ്, ഒക്കെ തീർന്നു പോയി, ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് വെള്ളത്തിലിട്ട് കഞ്ഞിയാക്കിയിട്ട് ഉമ്മ എനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ തന്നു. ഞങ്ങളൊക്കെ അത് കുടിച്ചു, അതിന്റെ വെറും വെള്ളം കുടിച്ചു. എന്റെ പ്രിയപ്പെട്ട മാതാവ് ഒന്നുമില്ല വീട്ടിൽ. അപ്പോഴാണ് എന്റെ ബാപ്പ കയറി വരുന്നത്. ബാപ്പ കയറി വന്നു, തന്റെ കയ്യിലുള്ള ഒരു വല്ലിയെടുത്ത് നിലത്തിങ്ങനെ തട്ടി. ചരിത്രം പറയാണ്, നിലം തട്ടിയിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. എന്നിട്ട് ഭാര്യനെ വിളിച്ചു, പറയാണ്, ഭാര്യനെ വിളിച്ചു, എന്റെ ഉമ്മനെ വിളിച്ചു, എന്നിട്ട് വെച്ചു, പെണ്ണേ ഞാൻ ഭക്ഷണങ്ങൾ കൊടുത്തയച്ചല്ലോ, കുറച്ച് കുറവാള്ളൂ, അതെനിക്കറിയാം. എല്ലാവർക്കും കൊടുത്തപ്പോ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അത് കഞ്ഞി വെച്ചോന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, അതാകെ അത്രയേ ഉള്ളൂ അമീർ മൊമിനീൻ, അത് വെച്ചിട്ട് മക്കളൊക്കെ കുടിച്ചല്ലോ, വേറൊന്നുമില്ല, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാനും കുടിച്ചു എന്ന് പറഞ്ഞു. നിങ്ങളൊന്നും കഴിച്ചില്ലേന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ഏയ് ഒന്നും കഴിച്ചില്ല, ശരി ഇൻഷാല്ലാ അപ്പൊ വരാന്ന് പറഞ്ഞു. നേരെ പോയി ഇറങ്ങിയിട്ട് അഫ്സയുടെ വീട്ടിലേക്ക് റളിയല്ലാഹു അൻഹു, അഫ്സ ബീബിയുടെ, റസൂലിന്റെ ഭാര്യ, ഉമറല്ലാന്റെ മോള്, നേരെ വീട്ടിൽ പോയി കയറി ഉമറല്ലാന്റെ മോളെടുത്ത് പോയി ചോദിച്ചു, മോളെ ഭക്ഷണമൊക്കെ കിട്ടിയല്ലോ, കിട്ടി
അപ്പോൾ പറഞ്ഞു പാപ്പ കൊടുത്തയച്ചത് കിട്ടിയിട്ടുണ്ടായിരുന്നു അത് എല്ലാവർക്കും ഭക്ഷണമൊക്കെ ആക്കി കൊടുത്തോ കുട്ടികൾക്ക് കൊടുത്തോ അഹമ്മദില്ല കുട്ടികളൊക്കെ കുടിച്ചു അപ്പോ നീയോ കുറച്ചുണ്ടായിരുന്നു അത് ഞാനും കുടിച്ചു തൽക്കാലം ഒരു ആശ്വാസമായി പിന്നെ ബാപ്പ എന്തെങ്കിലും കുടിച്ചോ അഫ്സബി ചോദിച്ചു ഹേയ് സാരമില്ലാന്ന് പറഞ്ഞു അപ്പൊ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനാണ് അഫ്സയുടെ വീട്ടിലേക്ക് പോയത് അവിടെ ഒന്നും ഇല്ല എന്ന് മനസ്സിലായി അപ്പൊ ബാപ്പ എന്തോ കഴിച്ചോന്ന് ചോദിച്ചു ഏയ് സാരമില്ല മോളെ നിങ്ങളൊക്കെ വിഷമം തീർന്നല്ലോ അപ്പാക്ക് പ്രശ്നമൊന്നുമില്ല ബാപ്പാനല്ല അങ്ങനെ കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞിട്ട് എന്റെ ബാപ്പ പങ്ങളെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നു എന്ന് മഹാനായി അബ്ദുല്ലാഹിബ്നു ഉമറുദ്ദീൻ അള്ളാഹുനു എന്നിട്ട് അന്ന് ഉമറുദ്ദീൻ പറഞ്ഞു മൂന്ന് ദിവസം ഞാൻ ഈ പട്ടിണി കിടന്നിട്ട് മൂന്ന് ദിവസം ഞാൻ ഒന്നും കഴിച്ചില്ല പച്ചവെള്ളം അല്ലാതെ എപ്പോ കഴിക്കണത് സുബൈക്ക് മുമ്പ് കഴിക്കും എന്നിട്ട് ഭക്ഷണം കിട്ടിയാൽ കഴിക്കാമെന്ന വിശ്വാസത്തിൽ നിൽക്കുക ഇല്ല എന്ന് കണ്ടാൽ നിയത്ത് മാറ്റും സുന്നത്ത് നോമ്പാക്കും പിന്നെ മഗ്രിബിന് കുറച്ച് പച്ചവെള്ളം കുടിക്കും എന്നിട്ട് നാട്ടുകാർക്ക് മൊത്തം ഭക്ഷണം കൊടുത്തു സ്വന്തം കുടുംബത്തിലേക്ക് കൊടുക്കാനോ സ്വന്തം ഒന്ന് കഴിക്കാനോ ഉമർ ഫാറൂഖിന് കഴിഞ്ഞില്ല എന്നതാണ് ലോകത്തെ മറ്റ് നേതാക്കന്മാരിൽ നിന്ന് ഈ മഹാമനുഷ്യനെ മാറ്റി നിർത്തിയത് എന്നതാണ് ചരിത്രത്തിന്റെ നിയോഗം ആ ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഹജ്ജ് കഴിഞ്ഞ് ദുആ ചെയ്തിട്ട് മദീനയിൽ വന്നു പിന്നെ മദീനയിൽ വന്നപ്പോ പിന്നെ വല്ലാത്തൊരു മരണത്തോടടുത്തോ എന്നൊരു സംശയം ഒരിക്കൽ ഒരു ജൂത പണ്ഡിതൻ അയാള് ഒരു നവ മുസ്ലിമാണ് ഒരു പുതിയ മുസ്ലിമാണ് ഒരു ജൂത പണ്ഡിതനാണ് ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു അടുത്ത നേതാവിനെ നിശ്ചയിച്ചുകൊള്ളു നിങ്ങളുടെ മരണം അടുത്തു എന്ന് അപ്പൊ ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു എന്റെ മരണം അടുത്തു എന്ന് നീ എങ്ങനെയാ മനസ്സിലാക്കിയെന്ന് വെച്ചു അന്നേരം പറഞ്ഞു അത് വേദഗ്രന്ഥ തൗറാത്തിലുണ്ട് തൗറാത്തിലുണ്ട് നിങ്ങളുടെ മരണം അടുത്തു എന്ന് അപ്പൊ ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു തൗറാത്തിലൊക്കെ ഉമറിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു അന്നേരം പറഞ്ഞു തൗറാത്തിൽ ഉമറിന് പേരൊന്നുമില്ല എന്നാലും ഉമറിന്റെ മരണം എടുത്തു എന്ന് വേദഗ്രന്ഥത്തിലുണ്ട് അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ അയാളൊരു വേദ പണ്ഡിതനാണ് അയാള് ഉമർ റളിയല്ലാഹുവിന്റെ ഖലീഫ സ്ഥാനം ഏറ്റെടുത്ത ഘട്ടത്തിൽ ഒരുപാട് അവിശ്വാസികളായ ഭരണാധികാരികൾക്ക് ഭരണം നഷ്ടപ്പെട്ടു പേർഷ്യൻ ചക്രവർത്തി ഹുർമൂസൻ അടക്കം ഇവരൊരു ഗൂഢാലോചന നടത്തി ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ വേദ പണ്ഡിതൻ ഉമർദാനോട് പറഞ്ഞത് ഉമർദാന കൊല്ലാമിന്റെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് ആരൊക്കെ അധികാരം നഷ്ടപ്പെട്ട ഒരുപാട് ഭരണാധികാരികൾ ഹുർമൂസാൻ പേർഷ്യൻ ചക്രവർത്തി ഹുർമൂസാനാണ് ആദ്യത്തെ നേതാവ് അവരൊക്കെ കൂടി നടത്തിയ ഗൂഢാലോചനയാണ് അങ്ങനെയാണ് ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് മുഗൈറത്തുബ്നു ശുഅബയുടെ അടിമയായ റളിയല്ലാഹുവിന്റെ അടിമയായ അബൂലൂലു ഒരിക്കൽ വരുന്നത് ഒരു പരാതിയും കൊണ്ട് വന്നതാ അബൂലൂലു പറഞ്ഞു അബീറുൽ മുഅ്മിനീൻ എനിക്കൊരു പരാതിയുണ്ട് ഞാൻ മുഗൈറത്തുബ്നു ശുഅബയുടെ അടിമയാണ് എല്ലാ ദിവസവും രണ്ട് ദിർഹം മുഗൈറത്തിന് ഞാൻ കൂലി കൊടുക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് ഞാൻ പണി എനിക്കെല്ലാം പണിയറിയാം പണിയെടുത്താൽ രണ്ട് റുപ്യ കൊടുക്കണം ആർക്ക് രണ്ട് ദിർഹം കൊടുക്കണം നേതാവിന് മുതലാളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് അപ്പൊ ഉമർ റളിയല്ലാഹുവിന് ചോദിച്ചു നിനക്ക് എന്തൊക്കെ പണി അറിയാം അവൻ പറഞ്ഞു ഞാൻ ആശാരിപ്പണി എടുക്കും ഞാൻ കൊല്ലന്റെ പണി എടുക്കും ഞാൻ ഏകദേശം എല്ലാ പണിയും എടുക്കാറുണ്ടെന്നാണ് അപ്പൊ ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു ഒരുപാട് പണിയറിയുന്ന നീ ഒരു ദിവസം രണ്ട് ദിർഹം മുതലാളിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമെന്നുള്ള കാര്യമൊന്നല്ല എന്നാലും ഞാനൊന്ന് പറഞ്ഞിട്ട് കുറക്കാൻ നോക്കാം നേതാവിനെ കണ്ടിട്ട് എന്റെ മുതലാളിനെ കണ്ട് കുറക്കാൻ നോക്കാന്നാണ് എന്നിട്ട് ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു അബൂലൂലേ നീ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് കറങ്ങുന്ന ആസൂൻ കല്ല് നിർമ്മിക്കലില്ലേ എന്ന് പറഞ്ഞാല് ഈ അരക്കുന്ന ആസൂൻ കല്ല് അത് കാറ്റിന്റെ ഗതിക്കനുസരിച്ച് മുളകുത്തിയിട്ട് കാറ്റിനത് കറങ്ങിയാല് അരി പൊടിക്കുന്ന ഒരു സംഭവമുണ്ട് അപ്പൊ അത് ഉണ്ടാക്കി കിട്ടിയാല് അടിമകളെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ അമീർ മുമ്പിൽ ചോദിച്ചു അത് നീ ഉണ്ടാക്കാറുണ്ടല്ലോ ഒരു ആസൂൻ കല്ല് എനിക്ക് ഉണ്ടാക്കി തരുമോ എന്ന് വെച്ചു എന്റെ കാര്യത്തിൽ മാത്രം നീതി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇറങ്ങി നടന്നു ഇറങ്ങി നടന്നപ്പോ ഉമർ അവര് വിളിച്ചിട്ട് വെച്ചു നീ എന്തോ പിറുപെറുക്കുന്നുണ്ടല്ലോ ഏയ് ഒന്നുമല്ല നിങ്ങൾക്ക് ഞാൻ റാസൂം കല്ല് തയ്യാറാക്കാൻ പോകണെന്ന് അബൂലൂലു ആ ആസൂം കല്ലാണ് പിന്നെ മീസാൻ കല്ലായത് അതാണ് നീശാൻ കല്ല് എന്നിട്ട് അബൂലൂലു ഇറങ്ങിപ്പോയി അന്ന് ഒരു സുപ്രഭാതത്തിൽ സുബഹീദ് ബാങ്ക് കൊടുത്തു ജനങ്ങൾ മുഴുവൻ പള്ളിയിലേക്ക് വന്നു ജനങ്ങൾ മുഴുവൻ പള്ളിയിലെത്തി ഇമാമത്ത് നിൽക്കേണ്ട അമീർ മുഅ്മിനീൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവര് കാത്തിരിക്കുകയായിരുന്നു അന്ന് അല്പം ലൈറ്റായി അമീർ മുഅ്മിനീൻ വീട്ടിൽ നിന്ന് സുന്നത്തൊക്കെ നിസ്കരിച്ച് നേരെ പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിൽ സുന്നത്തൊക്കെ നിസ്കാരം ജനങ്ങൾ അവിടെ അവിടെ ഇരിക്കാണ് ഉമർ റളിയല്ലാഹുവിനെ കണ്ടതും എല്ലാവരും എഴുതേറ്റു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന് ഇമാമ നിൽക്കാൻ വേണ്ടി മുന്നിലേക്ക് വരികയാണ് മസ്ജിദ് നബിയുടെ മിഹ്റാബിലേക്ക് മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുഹു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുഹു അങ്ങനെയുള്ള പ്രഗത്ഭരായ സഹാബികൾ മുന്നിൽ എല്ലാവരും മുന്നിലുണ്ട് ഒന്നാം സഭ തന്നെ ഉമർ റളിയല്ലാഹുഹു ജമാഅത്ത് നിസ്കാരത്തിന് കൈകെട്ടുകയാണ് അല്ലാഹു അക്ബർ തന്റെ ജീവിതത്തിലെ അവസാന നിസ്കാരത്തിന് വേണ്ടി അല്ലാഹു അക്ബർ കൈകെട്ടുന്നു മദീന പള്ളിയുടെ മിഹ്റാബ് നമുക്കറിയാം ആ മിഹ്റാബിന്റെ ബാക്കിലൂടെ ആൾക്കാർക്ക് വരാം ഇന്നും വരാം അതുപോലെ തന്നെയാണ് അന്നത്തെ മിഹ്റാബും അപ്പോ ആ മിഹ്റാബിന്റെ ബാക്കിലൂടെ നിസ്കാരം നടന്നുകൊണ്ടിരിക്കെ അമീർ മുഅ്മിനീൻ ഇങ്ങനെ
ഫാത്തിഹ കഴിഞ്ഞ് സൂറത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോഴാണ് അബൂലു ഒരു ഇരുതല മൂർച്ചയുള്ള കടാര, രണ്ട് ഭാഗവും ഒരേ ഭാഗത്ത് മൂർച്ചയുള്ള ഒരു കടാരയാണ്, രണ്ട് ഭാഗവും ഒരേ ഭാഗം ഒരേപോലെ മൂർച്ചയാണ്, അതിന്റെ തെല്ലൽപ്പം പിന്നോട്ട് വളഞ്ഞതാണ്, അങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ കറക്കിയിട്ട് വലിക്കാൻ പറ്റിയ സൈസ് കടാരയാണ്. ആ കടാരയുമായി അബൂലോല മിഹ്റാബിന്റെ ഭാഗത്തൂടെ വന്നു. സഹാബത്ത് മുഴുവൻ നിസ്കാരത്തിലാണ്, അതുകൊണ്ട് തന്നെ ആരും അത് ശ്രദ്ധിക്കൂല. നേരെ മിഹ്റാബിൽ നിൽക്കുന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ അബൂലോല കടന്നു വന്നു. എന്നിട്ട് അഗ്നി ആരാധകനായ അബൂലോല ഈ കടാര കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടിവയറ്റിൽ ഒരു കുത്തം കെട്ട് വെച്ചു കൊടുത്തു. കുത്തുക മാത്രമല്ല ചെയ്തത്, അങ്ങനെ തന്നെ വലിച്ചു കീറി ഈ പള്ളി ഇങ്ങോട്ട് കുത്തി വലിച്ചു. എന്നിട്ട് ആ കടാര കൊണ്ടവൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹീദ് സംഭവിച്ചതുകൊണ്ടാണ് മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്നാം സഫിൽ നിൽക്കുന്ന ഏഴു പേരെ അബൂലോലവ് ആ പള്ളിക്കകത്ത് മദീന പള്ളിക്കകത്ത് വെച്ച് വെട്ടിക്കുന്നു. ഒന്നാം സഫിൽ നിൽക്കുന്ന നിരവധി പേർക്ക് ഇവന്റെ കുത്തേറ്റ് പരിക്കൂ. ഒരു സഹാബി അവന്റെ തലയിൽ മുണ്ടിട്ട് മുണ്ടിട്ട് പിടിച്ച് വലിച്ച് മുറുക്കിയപ്പോ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അബൂലോല കുത്തി മരിച്ചു. അത് വേറെ കഥ. എന്നാൽ ഏഴുപേര് ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വെട്ടിയിട്ട് ഓൺ ദി സ്പോട്ടിൽ വെട്ടുകിട്ടിട്ട് ഏഴുപേര് ഷഹീദായിട്ടുണ്ട് മദീന പള്ളിക്കകത്ത്, രക്തസാക്ഷികളായിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ആണെങ്കിലോ ചോര അങ്ങ് ചാലിട്ട് ഒഴുകാൻ തുടങ്ങി. എവിടേക്കാ പോണത്? മദീനപ്പള്ളിയുടെ മിഹ്റാബിലേക്കാണ് ചോര പോണത്. മുങ്ങി കുളിച്ചു കിടന്നു സൈഘട്ടം വെറുതെയുണ്ടാക്കുന്നു. ശക്തനോ മറപ്പോൾ വിങ്ങിക്കരഞ്ഞു മുത്തു സഹാബത്തിന് മറ്റുള്ളോർ രക്തത്തിൽ മുങ്ങി കുളിച്ചു കിടന്നു ശക്തനോ മറപ്പോൾ വിങ്ങിക്കരഞ്ഞു മുത്തു സഹാബത്തിൻ നിസ്കാരം തീർന്നു കുത്തേറ്റ് മറ്റുള്ളോർ വീണു പീടഞ്ഞു. അതെ, ഉമർ റളിയല്ലാഹുവിന്റെ പെട്ടെന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹുവിന്റെ ഒരു കൈ കൊണ്ട് തന്റെ പള്ള അങ്ങനെ പിടിച്ചിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹുവിന്റെ പിന്നെ വസ്ത്രം പിടിച്ച് വലിച്ച് മുന്നോട്ട് നിർത്തി. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് ബോധമില്ലാതെ വീണുപോയി മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്. ബാക്കിയുള്ളവർക്ക് ആർക്കും സംഭവം അറിയില്ല. പക്ഷെ ഖിറാഅത്ത് മാറിയിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീന്റെ ഖിറാഅത്ത് അല്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ ഖിറാഅത്ത് പിന്നെ കേൾക്കുന്നത്. ജനങ്ങൾ വളരെ പെട്ടെന്ന് നിസ്കാരമൊക്കെ പൂർത്തിയാക്കി നോക്കുമ്പോ ബോധമില്ലാണ്ട് കിടക്കുന്നു ആ മിഹ്റാബിൽ മഹാനായ ഉമർ റളിയല്ലാഹുവിന്. അതോടെ മദീനയാകെ വാർത്ത പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തേറ്റുവെന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ താങ്ങിയെടുത്ത് സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ചോര നിൽക്കുന്നില്ല, പള്ളങ്ങനെ കയറിയിട്ടുണ്ട്, ചോര നിൽക്കുന്നില്ല. കുടൽ പുറത്തേക്ക് വന്നു, അത് ഉള്ളിലേക്ക് തള്ളിയിട്ട് അവിടെ തുണി വെച്ചു കെട്ടി. ഒരു നല്ല വൈദ്യരെ കൊണ്ടുവന്നു. അയാൾ ആദ്യം നോക്കിയത് മുന്തിരിയുടെ നീര് കുടിപ്പിച്ച് നോക്കി. മുന്തിരിയുടെ നീര് കുടിപ്പിച്ചപ്പോ ഇതിലൂട്ട കുടിച്ചപ്പോ ഇതിലേ പുറത്തേക്ക് വന്നു, നേരെ പുറത്തേക്ക് വന്നു, കുടൽ കയറിയിട്ട് പുറത്തേക്ക് വന്നു. അപ്പൊ അയാൾ പറഞ്ഞു അമീറുൽ മുഅ്മിനീൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അയാളെ മാറ്റിയിട്ട് വേറൊരു വൈദ്യരെ കൊണ്ടുവന്നു. അയാൾ ആട്ടിന്റെ പാല് കുടിപ്പിച്ചു, അതെന്നെ സംഭവം, ഇതേ പുറത്തേക്ക് വന്നു. അയാളും പറഞ്ഞു അമീറുൽ മുഅ്മിനീൻ ജീവിച്ചിരിക്കാൻ ഇതിന് സാധ്യതയില്ലെന്ന്. മദീന മുഴുവൻ ശോകമുഖമായ അന്തരീക്ഷമാണ്. കുത്തേറ്റ് വീണ് കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ജനങ്ങൾ ഒഴുകിയെത്താൻ തുടങ്ങി. അമീറുൽ മുഅ്മിനീന് ബോധമില്ല, ഒറ്റ കിടപ്പാണ്, ബോധം തെളിയുന്നില്ല. എല്ലാവരും കാണാൻ വന്നിരിക്കുന്ന കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അലി അള്ളാഹുന അതിബുദ്ധിമാനാണ്. അലി അള്ളാഹുനെ വിളിച്ചിട്ട് പറഞ്ഞു അലിയാരെ ബാപ്പ ഉണരുന്നില്ലല്ലോ, എന്തെങ്കിലും വസീയത്തോ പറയാനുണ്ടെങ്കിൽ ഉണരണ്ടേ, ബോധമില്ലല്ലോ, എന്താ ചെയ്യാന്ന് വെച്ചു. മഹാനായ അലി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ പറഞ്ഞു ഇനി ബാപ്പാനെ എങ്ങനെ വിളിച്ചാലും ഉണരൂല, ഒറ്റ കാര്യം പറഞ്ഞാൽ മതി ബാപ്പാന്റെ ചെവിയിൽ, അസ്സലാ അസ്സലാ എന്ന് പറ, നിസ്കാരം നിസ്കാരം എന്ന് പറ, നിസ്കാരം എന്ന് കേട്ടാൽ നിന്റെ ഉപ്പ റൂഹുള്ളിലുണ്ടെങ്കിൽ എഴുന്നേക്കുന്നു, റൂഹുള്ളിലുണ്ടെങ്കിൽ നിന്റെ ബാപ്പ ഉണരും, നിസ്കാരം എന്ന് കേട്ടാൽ എണീച്ചോളുന്നു. കുത്തേറ്റ് ബോധമില്ലാതെ കിടക്കുന്ന രക്തം വാർന്നൊഴുകി കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ പോയിട്ട് അബ്ദുല്ലാഹി ബിൻ ഉമർ പറഞ്ഞു ഞെട്ടി കണ്ണുറന്നു. ആലോചിച്ച് നോക്ക്, നമ്മളോടാ നിസ്കാരം എന്ന് പറഞ്ഞെങ്കിൽ ഉള്ള ബോധം എപ്പം പോയി വെച്ചാ മതി. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അസ്സലാ ഇതങ്ങ് പറഞ്ഞപ്പോ ഞെട്ടി കണ്ണു തുറന്നു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു മുഖത്ത് നോക്കിയിട്ട് ആദ്യത്തെ ചോദ്യം, മോനെ സുബഹി നിസ്കരിക്കുമ്പോ ഉപ്പാക്ക് കുത്തേറ്റത്, നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ലേ? അല്ല അമീറുൽ മുഅ്മിനീൻ ഞാൻ വീണപ്പോ നിസ്കാരം ഒഴിവാക്കി ഞങ്ങള്. അപ്പം പറഞ്ഞില്ല, അങ്ങ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ പിടിച്ച് മുന്നിൽ നിർത്തിയില്ലേ, ഞങ്ങൾ നിസ്കാരം പൂർത്തിയാക്കിയിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അതാ വേണ്ടത്, അള്ളാഹുക്കുള്ള നിസ്കാരം നിങ്ങൾ പൂർത്തിയാക്കണം, അതന്നെ വാപ്പാക്കും വേണ്ടത്. എന്നിട്ട് പറഞ്ഞു മോനെ ബാപ്പാനെ കുറിച്ച് എനിക്കറിയാലോ, ബാപ്പാനെ നിനക്ക് അപ്പൊ അബ്ദുല്ലാഹി ബിൻ ഉമർ അള്ളാഹുവിന്റെ മടിയിലാണ് തല ഉള്ളത്, അങ്ങനെ ഇരുന്നിട്ട് തല മടിയിൽ എടുത്ത് വെച്ചിട്ടാണ്. അപ്പൊ വൈദ്യര് പറഞ്ഞതാണ് അങ്ങനെ നേരെ കിടത്തല്ല, തല കുറച്ച് പൊക്കി വെക്കുന്ന പറഞ്ഞതാ, അങ്ങനെ കിടത്തിയ മടിയില്. അപ്പൊ പറഞ്ഞു മോനെ തല ഒന്ന് നിലത്ത് വെച്ച് തരുമോ, എന്റെ തലയൊന്ന് നിലത്ത് വെച്ച് തരുമോ. അപ്പൊ പറഞ്ഞു ബാപ്പ വൈദ്യര് പറഞ്ഞിട്ട് എങ്ങനെ കിടക്കണോ, അള്ളാഹിനേക്കാൾ വല്ല വൈദ്യനില്ല മോനെ, ബാപ്പാന്റെ തലയൊന്ന് നിലത്ത് വെക്കുക. അപ്പൊ എങ്ങനെ നിലത്ത് അറിയോ,
ഒരു പായ ഇങ്ങനെ വിരിച്ചിട്ട് ഉമർ ചരിത്രം പറഞ്ഞു, ഉമർ റളിയല്ലാഹുവിന്റെ കാലും നിലത്താളുള്ളത് തലയും നിലത്താളുള്ളത്, കാലും നിലത്താളുള്ളത് തലയും നിലത്താളുള്ളത്, ശരീരം മാത്രം ഈ ചുമലുഭാഗം മുതൽ നെരിയാടി വരെയുള്ള ഭാഗം മാത്രം കൊള്ളാനുള്ള ഒരു കീറപ്പായ പുരയിലുള്ളൂ. രാജ്യം ഭരിച്ച നേതാവിന്റെ വീട്ടില് ഒരു പായ മാത്രം, ആ പായലാണ് മിർ മുന്നിൽ കിടക്കുന്നത്. അപ്പൊ തല നിലത്ത് വെച്ച മണ്ണാകും എന്ന് പറഞ്ഞു. അതെല്ലാവരും പറഞ്ഞു, അല്ലാഹുവിന് പറഞ്ഞ മണ്ണാകുമല്ല വാപ്പാ, സാരമില്ല മോനെ, മണ്ണിലേക്കല്ലേ വാപ്പാക്ക പോണ്ടത്. തല താഴ്ത്തി വെക്കുക, തല താഴ്ത്തി വെച്ചു, താഴ്ത്തി മണ്ണിൽ വെച്ചപ്പോ ഈ തല അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചു, രണ്ട് ഭാഗത്തേക്ക് ചെരിച്ചു. ഇപ്പൊ ഈ താടിയിൽ ഇങ്ങനെ മണ്ണ് വരുന്നു, പുരന്റെ ഉള്ളിലെ മണ്ണ്, പുരയിലെ മണ്ണാ പറഞ്ഞത്, പുരന്റെ ഉള്ളിലെ മണ്ണാ പറഞ്ഞത്, പൂഴിയാ പറയുന്നത്, മൊസൈക്ക മാർബിളും അല്ല. ആ മണ്ണിങ്ങനെ താടിയിൽ പുരണ്ടപ്പോ കരഞ്ഞോണ്ട് പറഞ്ഞു, പടച്ചോനെ ഉമറിന്റെ ഒരു അവസ്ഥ നീ കണ്ടല്ലോ അല്ല, പടച്ചോനെ നിന്റെ ദളിയ ദാസനായ ഉമറിന്റെ അവസ്ഥ നീ കണ്ടല്ലോ പടച്ചോനെ, ഈ ഒരവസ്ഥ കണ്ടിട്ടെങ്കിൽ നീ എനിക്ക് പുറത്തു തരണേ അല്ല, എന്റെ റസൂലിന്റെ കൂടെ എന്നെ സ്വർഗത്തിലാക്കണേ അല്ല, ഈ ഒരു അവസ്ഥ കണ്ടിട്ടെങ്കിൽ ഏതവസ്ഥ ആരായി പറയണേ, ആരാണ് ഈ പറയണത്, ആ മനുഷ്യന്റെ ബർക്കത്തുകൊണ്ടാകും നമ്മൾ ഇത് നന്നാക്കി തരട്ടെ. ആ മനുഷ്യനാ പറയുന്നത്, എന്റെ അവസ്ഥ നീ കണ്ടില്ല പടച്ചോനെ, ഈ ഒരു അവസ്ഥ കണ്ടിട്ടെങ്കിലും നീ എനിക്ക് സ്വർഗം തരണം, എന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിലാക്കണേ. എന്നിട്ട് മോനോട് പറഞ്ഞു, അബ്ദുള്ള ബാപ്പാക്ക് കുറച്ച് കടമുണ്ട്, 86,000 ദിർഹം കടക്കാരനാണ് രാജ്യം ഭരിക്കുന്ന ഖലീഫ, 86,000 കോടികൾ ബാലൻസ് വെച്ചിട്ട ആധുനിക ലോകത്തിന്റെ രാജാക്കന്മാരും മന്ത്രിമാരും മരിച്ചു പോകുന്നത്. 86,000 ദിർഹം കടക്കാരനായ അമീർ മുഅ്മിനീൻ പറഞ്ഞു, മോനെ ഉപ്പാന്റെ കടം വീട്ടാൻ ഖുറൈശി ഗോത്രത്തിനോട് ചോദിക്കാം, നമ്മൾ കുടുംബത്തോട്, അവർ തന്നില്ലെങ്കിൽ ഈ വീട് വിറ്റിട്ട് കടം വീട്ടാം, ഇത് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീടിനെ ദാറുൽ ഖലാഹ് എന്ന് പിന്നീട് പേര് കിട്ടിയത്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു ആ വീട് വിറ്റിട്ട് കാശ് ഉസ്മാൻ റളിയല്ലാഹുവിലേക്ക് കൊണ്ടുകൊടുത്ത് കടം വീട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു, ബാപ്പാക്ക് ഒരു വലിയ പ്രയാസമുണ്ട്, എന്താ ഉപ്പാന്ന് വെച്ചു, നീ ഒന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോകണം, ഉമ്മുൽ മുഅ്മിനീന്റെ വീട്ടിൽ പോകണം, ഉപ്പാന്റെ ഒരുപാട് കാലത്ത് ഒരാഗ്രഹമാണ്. എന്താന്ന് വെച്ചു, ആ റൗദാ ഷെരീഫിൽ ഒരു സ്ഥലം ബാക്കിയുണ്ട്, ആടെ എന്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ കിടക്കുന്നുണ്ട്, ആ സ്ഥാനത്തൊരു സ്ഥലം തരുമോ എന്ന് ആയിഷയോട് ചോദിക്കണം, കാരണം ആയിഷ ബീബിന്റെ വീടാണ്. ആയിഷ ബീബിയോട് സംബന്ധം ചോദിക്കാൻ എന്റെ മോനത് പോയിട്ട് വരുമോ. അബ്ദുല്ലാഹുവിന് പറഞ്ഞു, അള്ളാഹുവിന് കരഞ്ഞോട്ട് പോയി ആയിഷ ബീബിയുടെ വീട്ടിലേക്ക്. ആ വീട്ടിന്റെ മുറ്റത്തെത്തുമ്പോ അകത്തുനിന്ന് ആയിഷ ബീബി തേങ്ങിക്കറിയണത് പുറത്തുനിന്ന് കേട്ടു. അബ്ദുല്ലാഹുവിന് പറഞ്ഞു, അള്ളാഹുന്നു ഉമർഗുബുൽ ഖത്താബിനെ കുത്തിയേറ്റിട്ട് സങ്കടം കൊണ്ട് ആയിഷ ബീബി കരയായിരുന്നു. അപ്പൊ മെല്ലെ വന്നിട്ട് വാതിലിന്റെ അടുത്ത് വന്നിട്ട് സലാം പറഞ്ഞു. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ പരിശുദ്ധ മതി മഹദി ആയിഷ ബിബിയോട് പറഞ്ഞു, ഞാൻ ഖത്താബിന്റെ മകൻ ഉമറിന്റെ മോനാണ് അബ്ദുല്ലയാണ്, എനിക്കൊരു സങ്കടം അറിയാനും പറയാനുണ്ട്. കത്തുന്ന കൽബുമായി എത്തിയോമർ കഥനവുമായി ഖാതിബുൽ അംബിയ സൗജത്തിൻ മുന്നിലായി ആയിഷ ദേവി എന്റുപ്പാന്റെ കാര്യമാണ് അവരത് മണ്ണിൽ ചോരയിൽ മുങ്ങി കുളിച്ചു കീടപ്പീരാണ് ആശയുണ്ടാരടി മണ്ണൊന്ന് കിട്ടാനായി തിരുനവിചാരെ അബൂബക്കർ ഒന്നിച്ച മണ്ണിൽ കീടത്താനായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പോയി ആയിഷ ബീബിയോട് പറഞ്ഞു, ഉപ്പാക്ക് ഒരു സങ്കടം ഉണ്ട്, അത് അറിയിക്കാൻ വന്നതാ. എന്താ ഉപ്പാക്ക്? നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് രണ്ടുപേര് കിടക്കുന്നുണ്ട്, അതിന്റെ അടുത്തൊരു സ്ഥലം തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, മരിച്ചു കിടക്കാൻ അവിടെ കിടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയിഷ ബീബി കരഞ്ഞോട് പറഞ്ഞു, മോനെ അതെനിക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയ സ്ഥലമാണ്, എന്റെ ബാപ്പയും എന്റെ ഭർത്താവോ കിടക്കണത്, അതിന്റെ കൂടെ കിടക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ആ രണ്ടുപേര് കിടക്കുന്നിടത്ത് അവരുടെ നിഴലായി നടന്ന മൂന്നാമൻ കിടക്കാൻ ആഗ്രഹിച്ചാൽ അവിടെ ഉമറിന് കിടക്കാൻ ഏറ്റവും നല്ലത് ആയിഷയേക്കാൾ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഞാനത് സമ്മതിച്ചിട്ടുണ്ടെന്ന് പോയിട്ട് പറയാന്നു. അപ്പൊ ഈ കടന്ന കിടപ്പിൽ ഉമറല്ലാൻ ഇടക്കിടക്ക് ചോദിക്കുമായിരുന്നു, അബ്ദുള്ള വന്നോ, അബ്ദുള്ള വന്നോ, വിവരം കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പോ ആരോ പറഞ്ഞു, എന്തോ നല്ല സംതൃപ്തിയിലാ വരുന്നത്, ആയിഷ ബീബി സമ്മതിച്ചു എന്നാ തോന്നാറ്. അടുത്ത് വന്ന് ബാപ്പാനോട് പറഞ്ഞു, ബാപ്പാ ഉമ്മുൽ മുഅ്മിനീൻ സമ്മതിച്ചിട്ടുണ്ട് റൗദാ ഷെരീഫിന്റെ ഉള്ളിൽ കിടക്കാൻ വേണ്ടിയെന്നും. അപ്പൊ പറഞ്ഞു, മോനെ ബാപ്പ മരിച്ചാല് മയ്യത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുക, ഉള്ള കയറ്റരുത്, എന്നിട്ട് ചോദിക്ക, ഒന്നുകൂടി ചോദിക്ക, അമീറുൽ മുഅ്മിനീൻ എന്ന വചനം പറയാൻ പാടില്ല, കാരണം ഞാൻ അമീറുൽ മുഅ്മിനീൻ അല്ല.
അതുകൊണ്ട് മുന്നോട്ട് കടത്തിയിട്ട് ചോദിക്കുക, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എളിയ ദാസൻ ഉമർ വന്നിട്ടുണ്ട്, ഉമറിനകത്തോട്ട് കടക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് സമ്മതിച്ചാലേ എന്റെ മയ്യത്ത് കൊണ്ടേ കബറടക്കാവില്ലെങ്കിൽ ജന്നത്തിൽ പക്കയിൽ കബറടക്കാൻ മതി പൊതുശ്മശാനത്തിൽ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹിനോട് പറഞ്ഞു, മോനെ എന്റെ ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ട്, ഒടുക്കത്തിൽ കെട്ടാണ് അമീർ മുഅ്മിനീന്റെ അടുക്കൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ പറഞ്ഞു മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, അമീർ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് വഫാത്താകുന്ന ഘട്ടത്തിൽ നിങ്ങളെ നേതാവാക്കിയിട്ടാ പോയത്, അതുകൊണ്ട് നിങ്ങൾ ഒരു നേതാവിനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രശ്നം തീർത്തേണ്ടതാണ്. അന്നേരം പറഞ്ഞു, അബൂ ഉബൈദ അമീനിൽ ഉമ്മ റസൂള പറഞ്ഞിട്ടുണ്ട് വിശ്വസ്തനാണ് എന്ന്. ആ മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ അയാളെ ഞാൻ നേതാവാക്കുമായിരുന്നു. സാലിം ഉണ്ടെങ്കിലോ, സാലിം റളിയല്ലാഹു അൻഹു, സാലിം റളിയല്ലാഹു അൻഹു ഉണ്ടെങ്കിൽ യമാമയിൽ, സാലിം റളിയല്ലാഹു അൻഹു ഉണ്ടെങ്കിൽ യമാമ യുദ്ധക്കാലത്ത് അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത് യമാമ യുദ്ധക്കാലത്ത് ഷഹീദായ മനുഷ്യനാണ്. സാലിം റളിയല്ലാഹു അൻഹു ഉണ്ടെങ്കിൽ ഞാൻ സാലിമിനെ നേതാവാക്കും. കാരണം സാലിമിനെ കുറിച്ച് പുണ്യനബി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അള്ളാഹു ചോദിച്ചാൽ ഞാൻ ആ കാരണം പറയുമായിരുന്നു, പക്ഷെ രണ്ടുപേരും ഇല്ല. അതുകൊണ്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ടുവന്നു, അവരോട് പറഞ്ഞു, ഈ സമുദായത്തെ നയിക്കാൻ പ്രാപ്തർ നിങ്ങൾ എല്ലാവരും പ്രാപ്തരാണ്, അതുകൊണ്ട് എനിക്ക് ശേഷം നിങ്ങളിൽ ഒരാള് അധികാരം ഏറ്റെടുക്കണം, ജനങ്ങളെ നന്നായി ഭരിക്കണം. അവരോട് വസിയത്ത് നടത്തിയിട്ട് മോനോട് പറഞ്ഞു, മോനെ എന്റെ തലയൊന്ന് അല്പം പൊക്കിപ്പിടിക്കണം, പൊക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ബാപ്പ ചോര പുറത്തേക്ക് പോകുന്നുള്ളു, സാരമില്ല എന്റെ തലയൊന്ന് പൊക്കിപ്പിടിച്ചോളൂ, എനിക്ക് അവസാനവട്ടം എല്ലാരും ഒന്ന് കാണണ്ടേന്ന്. അങ്ങനെ തല അങ്ങനെ പൊക്കി ലേശം ഒന്ന് ചെരിക്കാൻ പറഞ്ഞു, വലതു ഭാഗത്തേക്ക് ചെരിച്ചു, വലഭാഗത്ത് നിൽക്കുന്നവരെ കണ്ടു, മെല്ലെ സലാം പറഞ്ഞു, നേരെ മുന്നിലുള്ളവരോട് സലാം പറഞ്ഞു, ഇടതുഭാഗത്തുള്ളവരെയും കണ്ടു സലാം പറഞ്ഞു, മൂന്ന് പേരോട് സലാം പറഞ്ഞിട്ട് പറഞ്ഞു, എന്റെ പരലോക വിജയത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് മണ്ണിലേക്ക് കടത്തി. അങ്ങനെ അവിടെ കടന്ന് ഈ ലോകം വിട്ട് ഇവിടെ പറഞ്ഞു. ആ മഹാമനീഷിയുടെ വിശുദ്ധമായ ശരീരം കുളിപ്പിച്ച് കഫംപടവ ധരിപ്പിച്ച് ജന്നത്ത് മുഗല്ലയുടെ ജന്നത്തുൽ ബഖയിന്റെ ഭാഗത്തുകൂടെ ആയിഷബിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിന്റെ മുറ്റത്ത് വെച്ചിട്ട് അബ്ദുല്ലാഹിനു റളിയല്ലാഹു അൻഹു വിളിച്ച് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട പിതാവ് റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരൻ ഉമറിന്റെ മയ്യത്താണ് ഉമ്മുൽ മുഅ്മിനീൻ നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ അകത്തോട്ട് കടത്താൻ പറഞ്ഞിട്ടുണ്ടെന്ന്. കരഞ്ഞുകൊണ്ട് വീട്ടിന്റെ അകത്തുനിന്ന് മാറി നിന്നു തന്റെ ബാപ്പാന്റെയും തന്റെ ഭർത്താവിന്റെയും അടുക്കെ ചാരം നിൽക്കുന്ന ആയിഷ ബിബി റളിയല്ലാഹു അൻഹ മാറി നിന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അവിടെ സ്ഥലമൊരുക്കാൻ. അങ്ങനെ റോദാ ഷരീഫിൽ അബൂബക്കർ റസൂലുള്ളാഹിന്റെ ചുമലിൽ നിന്ന് താഴേക്കാണ് അബൂബക്കർ സിദ്ദീഖിന്റെ കബറെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ നിന്ന് താഴേക്ക് കുഴിച്ചതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കബർ. ആ കബറിലേക്ക് മഹാനായ പരിശുദ്ധനായ ഒരു മനുഷ്യനെ കൊണ്ടുപോയി കിടത്തി. അങ്ങനെ ജീവിതത്തിൽ ഞാനും അബൂബക്കറും ഉമറും ഒരുമിച്ചുണ്ടാവും, മരണത്തിൽ ഞാനും അബൂബക്കറും ഉമറും ഒരുമിച്ചാണ് കിടക്കുക, സ്വർഗത്തിൽ ഞാനും അബൂബക്കറും ഉമറും ഒരുമിച്ചാണ് ഉണ്ടാവുക. ഇത് പറഞ്ഞു പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ അള്ളാഹു സാധിപ്പിച്ചു, ജീവിതത്തെ അവർ ഒന്നിച്ച് നടന്നു, മരിച്ചു കിടക്കുമ്പോഴും ഖിയാമത്ത് നാൾ വരെ ഒന്നിച്ച് കിടക്കുന്നു, സ്വർഗലോകത്തിലും അവർ ഒന്നിച്ച് തന്നെ ഉണ്ടാവും എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ആ പ്രവചനത്തെ സാക്ഷാത്കരിക്കുമാർ റൗദാ ഷരീഫ് എന്ന വിശുദ്ധമായ ഓജറത്ത് ഷരീഫിനകത്ത് അള്ളാഹു സൃഷ്ടിച്ച ലോകത്തെ അനുഗ്രഹീത വ്യക്തിത്വങ്ങളിൽ പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒന്നിച്ച് കിടക്കുന്നു. ആ മഹാനുഭാവന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ, നമ്മെ എല്ലാവരെയും അള്ളാഹു ഖൈറാക്കി തരട്ടെ. അതുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട് ഈ ഉദ്ദേശം വെച്ചിട്ട് ഇവിടെ സംഭാവന നൽകി ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ലിസ്റ്റ് വായിക്കണമെന്നില്ല, എല്ലാ ഉദ്ദേശവും അള്ളാഹു അറിയുന്നതാണ്. അള്ളാഹു എല്ലാം പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. മരിക്കുന്ന ഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധ കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചു കഴിഞ്ഞാൽ ചെന്ന് കിടക്കുന്ന കബറിന്റെ അകത്തെ ഭയാനകരമായ ഇരുട്ടിൽ അള്ളാഹു നമ്മൾ ഇപ്പൊ ചൊല്ലുന്ന
സ്വലാത്ത് പ്രകാശമാക്കി എത്തിച്ചിരട്ടെ ബിഫദലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ കാണാൻ അല്ലാഹു നമുക്ക് വീണ്ടും സാധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട.